गोपेशा गोपिकान्ता राधाकान्त नमोस्तुते लप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ॐ विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ശ്രീ ശ്രീരാധഗോവിന്ദ അമ്പലത്തിലെ മലയാളം ചൈതന്യ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് അവസാന ഭാഗം 3 സെഷൻസ് ആയിട്ടാണ് നമ്മൾ എടുത്തത്. ആദ്യത്തേല് ബാല്യകാല ലീലകൾ പറഞ്ഞു, രണ്ടാമത്തേല് ചൈതന്യ മഹാപ്രഭു നിമായി പണ്ഡിത്തായിട്ട് അല്ലെ, പിന്നെ ഹരേകൃഷ്ണ പ്രസ്ഥാനം ഉദ്ഘാടനം ചെയ്തതിനെ പറ്റി പറഞ്ഞു. അപ്പൊ ശ്രീല പ്രഭുപാദർ എപ്പോഴും പറഞ്ഞു, ഇസ്കോൺ എപ്പോഴാണ് ആരംഭിച്ചതെന്ന് ആർക്കെങ്കിലും അറിയോ? എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത് ഇസ്കോൺ കൃഷ്ണാവതാര പ്രസ്ഥാനം? പ്രഭുപാദ് എപ്പോഴാണ് ആരംഭിച്ചത്? ഏത് വർഷം? 1976. 77 പ്രഭുപാദർ തിരിച്ച് ഭഗവാനിലേക്ക് പോയി. 66 65 1965 പോയത്, അമേരിക്കയിലേക്ക് പോയി. അങ്ങനെ ഒരു വർഷം അവിടെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. 66 അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി പ്രഭുപാദർ ഒഫീഷ്യൽ ആയിട്ട് അവിടെ രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പം 66 77 10 വർഷം പ്രഭുപാദർ പ്രീച്ച് ചെയ്തു. 77 പ്രഭുപാദർ സമാധിയായി. 66 അപ്പൊ എല്ലാവരും പറഞ്ഞു 66 സ്റ്റാർട്ട് ചെയ്തത്, 66 സ്റ്റാർട്ട് ചെയ്തത്. അല്ല, അപ്പൊ 50 വർഷത്തിൽ കൂടുതലായി. അല്ല, എപ്പോഴാ ശരിക്കും സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ 500 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വയം ഭഗവാൻ കൃഷ്ണൻ തന്നെ വന്ന് ആരംഭിച്ചതാണ് ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനം എന്നാണ് പ്രഭുപാദർ പറയാറ്. എന്നിട്ട് അത് അദ്ദേഹത്തിന്റെ ഗുരുവായ ശ്രീ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അത് ഗൗഡിയ വൈഷ്ണവം, ഗൗഡിയ മഠമൊക്കെ സ്ഥാപിച്ച് അങ്ങനെ അത് തുടർന്നു കൊണ്ടുപോയി. പിന്നെ പ്രഭുപാദറാണ് അത് കണ്ടിന്യൂ ചെയ്തത്. അപ്പം ഈ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ഒറിജിനലി സ്റ്റാർട്ട് ചെയ്തത് ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നിട്ടാണ് ഈ, അതായത് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയിലെ മെയിൻ ആയിട്ട് നമ്മൾ പഠിപ്പിക്കുന്നത് എന്താ? നാമജപം അല്ലെ, ഹരിനാമ സങ്കീർത്തനം. ഇതൊക്കെ ചെയ്തത് മഹാപ്രഭുവാണ്. മഹാപ്രഭു അപ്പൊ 500 വർഷം മുമ്പേ ഇത് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ് ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് വരാൻ പറ്റിയത് അല്ലെ, ഹരിനാമം ജപിക്കാൻ പറ്റിയത് അല്ലെ. അപ്പൊ അത് നമുക്ക് ആ ഒരു സൗഭാഗ്യമായിട്ട് അത് എടുക്കണം. ആനന്ദലീലാമയ വിഗ്രഹായ ഹേമാംഗ ദിവ്യാച വിസുന്ദരായ തസ്മൈ മഹാപ്രേമ രസപ്രദായ ശ്രീ ചൈതന്യ ചന്ദ്രായ നമോ നമസ്തേ, ശ്രീ ചൈതന്യ ചന്ദ്രായ നമോ നമസ്തേ, ശ്രീ ചൈതന്യ ചന്ദ്രായ നമോ നമസ്തേ. അപ്പൊ ഇന്നലെ കുറച്ച് കോളേജ് കുട്ടികളൊക്കെ നമ്മൾ അമ്പലത്തിലേക്ക് വന്നു. അപ്പൊ അമ്പലത്തിൽ ആര് വന്നാലും ജപമാല കൊടുക്കും. എന്നിട്ട് ജപമാല കൊടുത്തിട്ട് അവരോട് ചെറിയ കാർഡ് കൊടുത്തിട്ട് ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ പറയും. ഒരു മാല ജപിച്ചാൽ മതി എന്ന് പറയും. അപ്പൊ അങ്ങനെയെങ്കിലും അവര് ജപിക്കട്ടെ, അമ്പലത്തിൽ ഏതായാലും വന്നല്ലോ. കാരണം നമ്മൾ വേറെന്താ ആത്മാവിനെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞാലും അവരെ തലയിൽ കയറില്ല. പക്ഷെ ഹരിനാമം അവര് ജപിക്കാൻ പറ്റിയത് അത്രയും നല്ലതല്ലേ. ഇപ്പൊ പ്രഭുപാദരുടെ ജപം എപ്പോഴും അല്ലെങ്കിൽ കീർത്തനം എപ്പോഴും അമ്പലത്തിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ മാല കൊടുത്തു. കുറച്ച് പെൺകുട്ടികളൊക്കെ വാങ്ങി. ഒരു ആൺകുട്ടി വാങ്ങിയതേ ഇല്ല. എത്ര നിർബന്ധിച്ചിട്ടും ആ കുട്ടി വാങ്ങുന്നില്ല. അപ്പൊ ഒരു മാതാജി പറഞ്ഞു, എത്രയോ ജന്മത്തെ പുണ്യം ചെയ്താൽ മാത്രമേ ഭഗവാന്റെ നാമം തന്നെ ജപിക്കാൻ പറ്റൂ അല്ലെ. അപ്പൊ നമ്മളൊക്കെ എത്ര സുഹൃതികളാണ്, എത്ര സൗഭാഗ്യവാനാണ്. കാരണം ശ്രീല പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ട് നമുക്ക് ഹരിനാമം കിട്ടി. അപ്പൊ ഇനി നമ്മളത് വിടാൻ പാടില്ല. അവസാനം വരെ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കണം. എത്രയോ ജന്മം ചെയ്ത ഭക്തി കൊണ്ടാണ് ഹരേകൃഷ്ണ മഹാമന്ത്രം തന്നെ ജപിക്കാൻ പറ്റിയത്. എല്ലാവർക്കും ആ സൗഭാഗ്യം ലഭിക്കണം എന്നില്ല. ചൈതന്യ ഭാഗവതം ശ്രീ വൃന്ദാവൻ ദാസ് ഠാക്കൂർ എഴുതിയത് അവസാനത്തെ സന്യാസ സെറിമണിയെ കുറിച്ചിട്ടാണ് ഇപ്പൊ പറയുന്നത്. അവസാന സന്യാസം മഹാപ്രഭു സ്വീകരിക്കുന്നത്. അപ്പം സ്വീകരിക്കുന്നത് കേശവ ഭാരതി എന്ന മായാവതി സന്യാസിയിൽ നിന്നാണ്. അപ്പം മായാവതി എന്ന് പറഞ്ഞാൽ ആരാ? മായാവതി ആരെയാ വിളിക്ക? പ്രഭു എന്ന് പറഞ്ഞാ എന്താ? അവരുടെ
തത്വം എന്താ? മായാവാദികൾ എന്താ അപ്പോഴും പറയാ? ഭഗവാനും ഉണ്ട്. ഈശ്വരനില്ല, വ്യക്തിയല്ല. ഈശ്വരൻ വ്യക്തിയല്ല. ഭഗവാൻ ഭഗവാൻ വ്യക്തിയല്ല. വ്യക്തിയല്ല. ഓക്കെ, അപ്പം വ്യക്തിയല്ല എന്നുള്ളത് ഓക്കെ. ഭഗവാന്റെ രൂപമില്ല, ഓക്കെ, നിർഗുണനാണ്, നിരാകാരനാണ്, അങ്ങനെയൊക്കെയാണ് അവര് പറയാറ്. പിന്നെ ഞാനും ഭഗവാനാണ്, എല്ലാവരും ഭഗവാനാണ് അല്ലെ? ദരിദ്ര നാരായണൻ എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. എന്താ അത്? എന്താ ദരിദ്ര നാരായണൻ എന്ന് പറഞ്ഞ ആരാ? എല്ലാവരിലും ഉള്ളതാണ്. നാരായണൻ ദരിദ്രനാവോ? ഇല്ല. ലക്ഷ്മി സഹസ്ര സത സംഭ്രമ സേവ്യമാനാം ഗോവിന്ദമാതി പുരുഷം തമഹം ഭജാമി അല്ലെ? ചിന്താമണി പ്രകര സൽമധു കൽപ വൃക്ഷ ലക്ഷാവതേഷു സുരവീര വിപാലയന്തം ലക്ഷ്മി സഹസ്ര സത സംഭ്രമ സേവമാനം ഗോവിന്ദമാതി പുരുഷം തമഹം ഭജാമി. ആയിരക്കണക്കിന് ലക്ഷ്മിമാരാണ് ഭഗവാന്റെ സേവ ചെയ്യുന്നത്. ഭഗവാൻ എങ്ങനെ ദരിദ്രനാവല? പക്ഷെ ഈ ദരിദ്ര നാരായണൻ എന്ന് പറഞ്ഞാൽ എന്താ? സാധാരണ ആൾക്കാരെയാണ് പറയുന്നത്. സാധാരണ ആൾക്കാരല്ല, കുറച്ചുകൂടെ സാധാരണ ആൾക്കാരിലും ആത്മാവുണ്ടല്ലോ, ഭഗവാന്റെ അംശം ഉണ്ടല്ലോ. അപ്പം മായാവാദികൾ എന്താ പറയുന്നത് വെച്ചാൽ ഞാനും ഭഗവാനാണ്, നീയും ഭഗവാൻ, എല്ലാവരും ഭഗവാനാണ്. അപ്പൊ അതുപോലെ ഭിക്ഷക്കാരും ഭഗവാനാണെന്നാ അവര് പറയാ, നാരായണൻ തന്നെ. പക്ഷെ അവര് ദരിദ്ര നാരായണനാണെന്ന് പറയും, കാരണം അവര് ദരിദ്രരാണ്. അങ്ങനെ ദരിദ്രരായ ആൾക്കാരും നാരായണനാണെന്ന്, അല്ലെ ഞാൻ നാരായണൻ, ഞാൻ ഭഗവാൻ, അങ്ങനെയാണ് മായാവാദികൾ അല്ലെ? ഞാനും ഭഗവാനാണ്. ഇപ്പം അത് തെറ്റാണ് അല്ലെ? നമ്മള് ഭഗവാനാവില്ല ഒരിക്കലും. നമ്മളെ ഉള്ളില് ഭഗവാന്റെ അംശമുണ്ട്, അല്ലെങ്കിൽ ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മളെ ഉള്ളിലുണ്ട്. പക്ഷെ നമ്മള് ഒന്നല്ല. അദ്വൈതാചാര്യർ, ആദിശങ്കരാചാര്യർ, ആദ്യത്തെ മഹാദേവൻ, ശിവൻ ആദിശങ്കരാചാര്യരായിട്ട് വന്നപ്പോഴാണ് അദ്വൈത ഫിലോസഫി കൊണ്ടുവന്നത് അല്ലെ? നമ്മളെല്ലാം ഒന്നാണ്, ഞാൻ ഭഗവാൻ, നീ ഭഗവാൻ. അപ്പൊ ഭിക്ഷക്കാരും ഭഗവാൻ, അവര് ദരിദ്ര നാരായണൻ, അങ്ങനെ പറഞ്ഞു. നിങ്ങൾക്ക് പ്രഭുപാദർ പറയാ അതെങ്ങനെയാ നാരായണൻ ദരിദ്രനാവുക? ഒന്നാമത് അങ്ങനെ പറയുന്നതേ തെറ്റ്. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു മായാവതികളെ എന്താ വിളിക്കുന്ന അറിയോ? ഒരു പേര് വിളിക്കും ചൈതന്യ മഹാപ്രഭു മായാവതികളെ, കൃഷ്ണ അപരാധി. മായാവാദി കൃഷ്ണ അപരാധി. എന്തുകൊണ്ടാന്ന് വെച്ചാ കൃഷ്ണന് രൂപം ഉണ്ടല്ലേ? നമ്മളെ ഭഗവാന്റെ രൂപം കണ്ടിട്ട് എത്രയോ പേര് ഭക്തരായിട്ടുണ്ട്, ഭഗവാന്റെ രൂപം മാത്രം ദർശിച്ചിട്ട്. ബർഹാപീഠം നടവരവപൂ കർണയോ കർണികാരം ബിഭ്രദ്വാസ കനക കവിശം വൈജയന്തീം ചമാല രന്ധ്രാൻ വേണോരതരസുതയ പൂരയൻ ഗോപവൃന്ദേർ വൃന്ദാരണ്യം സ്വപതരമണം പ്രാവിശദ്ഗീത കീർത്തി. ഇപ്പൊ ഭഗവാന്റെ രൂപം അത്രയും മനോഹരമായ രൂപമാണ്. ഈ ഒരു ശ്ലോകം ഭാഗവതത്തിൽ, ഈ ശ്ലോകം കേട്ടിട്ട് ഏത് മായാവാദിയാണ് ഭക്തനായതെന്നറിയോ? ഈ ഒരു ശ്ലോകം വ്യാസദേവൻ തന്റെ ശിഷ്യന്മാരെ കൊണ്ട്, കപിലമുനിയാണോ? ശുഗബ്രഹ്മർഷി. ശുഗദേവ് ഗോസ്വാമി വ്യാസദേവന്റെ പുത്രനായ ശുഗദേവ് ഗോസ്വാമി മായാവതിയായിരുന്നു ആദ്യം, ബ്രഹ്മവാദി. എന്നിട്ട് അദ്ദേഹം ജനിച്ച ഉടനെ 16 വയസ്സ് വരെ 16 വർഷം അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നിട്ട് 16 വയസ്സിൽ ജനിച്ച ഉടനെ കാട്ടിലേക്ക് ഓടിപ്പോയി. ആ സമയത്ത് വ്യാസദേവൻ തന്റെ പുത്രനെ തിരിച്ചു വിളിക്കാൻ വേണ്ടി 2 ശിഷ്യന്മാരെ കാട്ടിലേക്ക് അയച്ചു. അതിലൊരു ശിഷ്യൻ ചൊല്ലിയ ശ്ലോകമാണ് ഭാഗവതത്തിലെ വേണുഗീതത്തിൽ ഇത് വരും, 10ാം ദശമസ്കന്ധത്തിലെ ശ്ലോകം. ബർഹാപീഠം എന്നിട്ട് ഭഗവാന്റെ തലയിൽ ബർഹം, എന്താ പറയാ, ഇത് മയിൽപ്പീലി കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. പിന്നെ കർണയോ കർണികാരം, ഭഗവാന്റെ ചെവിന്റെ അവിടെ നല്ല പൂക്കളൊക്കെ ഉണ്ട്. വിഭ്രദശ കനക കപിശം, ഭഗവാൻ ഇട്ട ഡ്രസ്സിന്റെ കളർ എന്താ? ധോത്തിയൊക്കെ മഞ്ഞ കളർ പട്ട്. പിന്നെ വൈജയന്തിയും ചമാല, വൈജയന്തി മാലയൊക്കെ ഇട്ടിട്ട് രന്ധ്രാൻ വേണു, ഭഗവാൻ വേണു ഊതിക്കൊണ്ട് സ്വപതരമണം, കാലിൽ ചെരുപ്പൊന്നുമില്ല, അങ്ങനെ വൃന്ദാവനത്തില് ഗോപന്മാരുടെ കൂടെ കയറുകയാണ്. അപ്പം ഇത് വേണുഗീതത്തില് ഗോപിമാര് പറയാണ് ഭഗവാനെ കുറിച്ചിട്ടുള്ള ഭംഗി. അപ്പൊ ഈ ശ്ലോകം കേട്ട ഉടനെ ശുഗദേവ് ഗോസ്വാമിക്ക് അതിശയം തോന്നി. ഇതാരാണ് ഇത്രയും സൗന്ദര്യമുള്ള ആള്? ആയിരക്കണക്കിന് ഗന്ധർപ്പന്മാരെ കൂടെ ആകർഷിക്കാൻ പറ്റുന്ന ഈ ഭഗവാൻ അതാരാണ്? അങ്ങനെയാണ് ശുഗദേവ് ഗോസ്വാമി ഭക്തനാകുന്നത്. അപ്പൊ ഭഗവാന്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അത്രയും ഭയങ്കര സൗന്ദര്യമാണ്. അപ്പൊ ഭഗവാൻ സന്യാസം സ്വീകരിക്കുമ്പോൾ മായാവാദി സന്യാസിയിൽ നിന്ന് സ്വീകരിച്ച എന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ സമയത്ത് മായാവാദി സന്യാസികളെ ഉണ്ടായിരുന്നല്ലോ, വൈഷ്ണവ സന്യാസിമാരെ ഉണ്ടായിരുന്നില്ല. പിന്നെ മായാവാദി സന്യാസിയുടെ ദണ്ഡ,
ദണ്ഡ കാണുന്നില്ലേ മഹാപ്രഭുവിന്റെ കയ്യില്, ഒരുപാട് മഹാരാജ്മാരൊക്കെ എടുക്കുന്നതാണ്. അത് ഏകദണ്ഡ സന്യാസിയാണ്. അതായത് നീയും എല്ലാം ഒന്നാണ്, ആത്മാവും പരമാത്മാവും ഒന്നാണ് എന്നുള്ള തെറ്റിദ്ധാരണയാണ് മായാവാദികൾക്കുള്ളത്. അതിനുശേഷം ദ്വൈത ഫിലോസഫി വന്നു. അതാരാ കൊണ്ടുവന്നത്? ദ്വൈത മധ്വാചാര്യർ. നിങ്ങള് ഉടുപ്പി അമ്പലത്തിലെ ശങ്കരാചാര്യർ അദ്വൈത ഫിലോസഫിയാണ് കൊണ്ടുവന്നത്. അതായത് ശങ്കരാചാര്യർ പറഞ്ഞു, ശങ്കരാചാര്യർ ശിവൻ തന്നെ ഇപ്പൊ വന്നിട്ട് എന്താ പറഞ്ഞ ആത്മാവും പരമാത്മാവും ഒന്നാണെന്നാണ് ശങ്കരാചാര്യർ പറഞ്ഞത്. അതാണ് അദ്വൈത ഫിലോസഫി. അതിനുശേഷം മധ്വാചാര്യർ കൊണ്ടുവന്ന് ദ്വൈത ഫിലോസഫി. ഉടുപ്പി പോയാൽ നിങ്ങൾക്ക് മധ്വാചാര്യർ ഇങ്ങനെ ഇരിക്കുന്നതാണ്, അതായത് രണ്ടു പേരല്ലേ അല്ലെ എന്ന് പറഞ്ഞാൽ ആത്മാവും പരമാത്മാവും വേറെ വേറെയാണെന്ന് മധ്വാചാര്യരാണ് പറഞ്ഞത്. അപ്പൊ അതാണ് കറക്റ്റ്. ആത്മാവ് വേറെ പരമാത്മാവ് വേറെ, ഒരിക്കലും ഒന്നാകില്ല. അതിനുശേഷം ചൈതന്യ മഹാപ്രഭു വന്നിട്ട് ഏത് തത്വം തന്നു? വെരി ഗുഡ്. അചിന്ത്യ ഭേദ അഭേദ തത്വം. അതിന്റെ അർത്ഥം എന്താ? ഭഗവാനും നമ്മളും തമ്മില് ക്വാളിറ്റിയില് സെയിം ആണ്, ക്വാണ്ടിറ്റിയിൽ വ്യത്യാസമുണ്ട്. അതായത് നമ്മളും സച്ചിദാനന്ദ വിഗ്രഹമാണ്, ഭഗവാനും സച്ചിദാനന്ദ. കാരണം നമ്മൾ അംശമാണ്, മമൈ വംശോ ജീവലോകെ ജീവഭൂത സനാതന. അപ്പൊ നമ്മളും സച്ചിദാനന്ദാണ്, ഭഗവാനും സച്ചിദാനന്ദ. പക്ഷെ ഭഗവാൻ വിഭുവാണ്, നമ്മൾ അണു. നമ്മള് ഇപ്പൊ എങ്ങനെയാണോ സ്വർണ്ണ ഖനിയും സ്വർണ്ണ കമ്മലും തമ്മിൽ വ്യത്യാസമില്ലേ? രണ്ടും സ്വർണം തന്നെ, പക്ഷെ സ്വർണ്ണ ഖനിയിലേക്ക് ഒരുപാട് സ്വർണ്ണമുണ്ട്, നമ്മുടെ ആഭരണത്തിൽ കുറച്ച് സ്വർണ്ണേ ഉള്ളൂ. എങ്ങനെയാണോ ഉപ്പ് വെള്ളം, ഒരു തുള്ളി ഉപ്പ് വെള്ളം എടുത്താൽ അതും കടൽ വെള്ളം എടുത്താൽ അതും ഉപ്പുണ്ട്, കടലിൽ പോയാലും ആ വെള്ളത്തിൽ ഉപ്പുണ്ട്. പക്ഷെ കടൽ വെള്ളം അത്രയും വിശാലമാണ്, പക്ഷെ ആ തുള്ളി ഇത്രയേ ഉള്ളൂ അല്ലെ? അതുപോലെ നമ്മൾ ചെറിയൊരു അംശമാണ്, ഭഗവാനാണ് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മള് ഭഗവാനും ഒന്നാണ്, പക്ഷെ വ്യത്യാസമാണ്. ഒരേ സമയം ഒന്നാണ്. എങ്ങനെ? സച്ചിദാനന്ദ വിഗ്രഹത്തില് ക്വാളിറ്റിയില് നമ്മൾ ഒന്നാണ്, പക്ഷെ ക്വാണ്ടിറ്റിയില് അളവില് നമ്മള് വ്യത്യാസമാണ്. അതാണ് ചൈതന്യ മഹാപ്രഭു തന്ന തത്വം, അതാണ് നമ്മുടെ തത്വം. ഓക്കെ. അപ്പൊ ഇത് സന്യാസം സ്വീകരിക്കുന്നത് മായാവാദി എടുക്കുന്നുണ്ടോ വെച്ചാൽ ആ സമയത്ത് മായാവാദികളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മായാവാദി സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞാൽ മായാവാദികളും മഹാപ്രഭുവിനെ കാണുമ്പം നമസ്കരിക്കും. അപ്പൊ അതിലൂടെ അവർക്ക് അജ്ഞാത സുകൃതി കിട്ടും. കാരണം അവർ നമസ്കരിക്കുന്നത് സ്വയം ഭഗവാൻ കൃഷ്ണനെയാണ്. ഇതൊരു ഭഗവാന്റെ ലീലയായിട്ട് മാത്രമാണ് കാണേണ്ടത്. അപ്പൊ ഒരു ദിവസം ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിക്കുന്നതിന് മുമ്പായിട്ട് തല എന്ത് ചെയ്യണം? ഈ ഫോട്ടോയിൽ കാണാൻ പറ്റുന്നുണ്ട്. തല എന്ത് ചെയ്യണം? മുണ്ടനം ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിട്ട് ഒരു ബാർബർ അടുത്തേക്ക് പോയി. ചൈതന്യ മഹാപ്രഭുവിന് വലിയ മുടിയായിരുന്നു, ഒരുപാട് നീളൂല മുടിയായിരുന്നു, ഭയങ്കര സോഫ്റ്റ് സിൽക്കി ആയിട്ടുള്ള മുടിയാ. അത്രയും സൗന്ദര്യമാണ് ഭഗവാനെ. അപ്പൊ ഭഗവാന്റെ മുടി മുണ്ടനം ചെയ്യാൻ വേണ്ടിട്ട് ഒരു ബാർബർ എടുത്തു പോയി. അപ്പൊ ആ ബാർബർ ചൈതന്യ മഹാപ്രഭുയുടെ ശിരസ് തൊട്ട ഉടനെ അദ്ദേഹം കരയാൻ തുടങ്ങി. എനിക്ക് ചിത്രത്തിൽ കാണാൻ പറ്റും, ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. അപ്പൊ എല്ലാവരും വിചാരിച്ചു, ഇങ്ങനെ ബാർബർ സാധാരണ മുടി മുറിക്കുമ്പോ കരയോ? സന്തോഷല്ലേ, പൈസയൊക്കെ കിട്ടുന്നതായിട്ട്. പക്ഷെ കരയാൻ തുടങ്ങി. എന്നിട്ട് അദ്ദേഹത്തിന് മുടി മുറിക്കാൻ പറ്റില്ല, കൈയൊക്കെ ഇങ്ങനെ വിറക്കാനൊക്കെ തുടങ്ങി. എന്നിട്ട് എല്ലാരും ചോദിച്ചു എന്ത് പറ്റി? പക്ഷെ അയാൾക്കൊന്നും പറയാൻ പറ്റിയില്ല. എന്നിട്ട് ചൈതന്യ മഹാപ്രഭു ആ സമയത്ത് പറഞ്ഞു, നീ നിന്റെ ജോലി ആദ്യം ശരിക്കും ചെയ്യും, പിന്നീട് നമുക്ക് ആലോചിക്കാൻ എന്താ വേണ്ടതെന്ന്. എന്നിട്ട് അദ്ദേഹം മനസ്സോടെ ഒന്നാമത്തെ സങ്കടം അത്രയും നല്ല സോഫ്റ്റ് മുടി വെട്ടിക്കളയുന്നതായിട്ട്. രണ്ടാമത് ശരിക്കും അദ്ദേഹം അതീന്ദ്രിയ ആനന്ദത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം മഹാപ്രഭുവിന്റെ മുടി സ്പർശിച്ച ഉടനെ അദ്ദേഹത്തിന് കൃഷ്ണപ്രേമം ലഭിച്ചു അത്രേ, ആ ബാർബർക്ക്. അപ്പൊ അദ്ദേഹം എത്ര സൗഭാഗ്യവനാണ് അല്ലെ? ഭഗവാനെ സ്വയം തൊട്ട് ഭഗവാനെ സേവ ചെയ്തു കൊടുത്തോടെ അദ്ദേഹം നിലത്ത് വീണ് മുണ്ടനം ചെയ്തതിന് ശേഷം അദ്ദേഹം ആ ബാർബർ താഴെ വീണിട്ട് ഉരുളാൻ തുടങ്ങി. എന്നിട്ട് അത്രയും ആനന്ദത്തിൽ നൃത്തം വെക്കാൻ തുടങ്ങി അദ്ദേഹം. അതിനുശേഷം അദ്ദേഹം ഭക്തിയുത സേവം ചെയ്തിട്ട് തിരിച്ചു ഭഗവാന്റെ ധാമിലേക്ക് പോയി എന്നാ പറയുന്നത്. ഇതാണ് തുടക്കം, സന്യാസ ലീല എടുക്കുന്നതിന്റെ തുടക്കം. ആ സമയത്തായിരുന്നു ഹരിദാസ് ഠാക്കൂർ ഉണ്ടായിരുന്നു. മഹാപ്രഭു പിന്നീട് ജഗന്നാഥ് പുരിയിൽ പോയ സമയത്ത് അവിടെ ഹരിദാസ് ഠാക്കൂർ ഉണ്ടായിരുന്നു. അപ്പൊ ഹരിദാസ് ഠാക്കൂറിന്റെ വേറെ പേരെന്താ? ഹരിദാസ് ഠാക്കൂർ നാമാചാര്യ. ഹരിദാസ് ഠാക്കൂർ ആരുടെ അവതാരാണെന്നറിയോ? ബ്രഹ്മാവിന്റെ. ഓക്കെ. അപ്പൊ ബ്രഹ്മാവാണ് ഹരിദാസ് ഠാക്കൂറായിട്ട് വന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് അറിയോ? എങ്ങനെ ഒരു നീച കുലത്തിലേക്ക് ജനിച്ചത്? അത് ബ്രഹ്മവിമോഹൻ ലീലയില്
ഭഗവാനെ സംശയിച്ചല്ലോ, ആ ഈ കുട്ടിയാണോ ഭഗവാൻ എന്ന്. ആ അപ്പൊ ബ്രഹ്മവിമോഹൻ ലീല നിങ്ങക്ക് അറിയാം അല്ലെ? ബ്രഹ്മാവ് കൃഷ്ണന്റെ ഗോപന്മാരെയും പശുക്കളെയൊക്കെ തട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് തിരിച്ച് വന്നത്. അതായത് അദ്ദേഹത്തിന്റെ 1 മിനിറ്റ്, ഭൂമിയിലെ 1 വർഷം. തിരിച്ചു വന്ന് നോക്കുമ്പോ ആരാ? ഭഗവാൻ തന്നെ വിസ്തരിച്ച് എല്ലാ ഗോപന്മാരും പശുക്കളായിട്ട് കളിക്കുകയാണ്. അപ്പൊ ബ്രഹ്മാവിന് സംശയം ചോദിച്ചു തോന്നി, ഈ ഭഗവാനാണോ ഈ ചെറിയൊരു കുട്ടിയായിട്ട് വന്നിട്ട്? ബ്രഹ്മാവിന് കൂടുതൽ സംശയം തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ദിവസം ഗോവർദ്ധനത്തിൽ പോയിട്ട് ഇവരൊക്കെ പ്രസാദം കഴിക്കുന്ന സമയത്ത് ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്താ വെച്ചാൽ ചോറും തൈരൊക്കെ കൂട്ടി കുഴച്ചിട്ട് അതിൽ അച്ചാറൊക്കെ വെച്ചിട്ട് കഴിക്കാൻ. അപ്പൊ അത് ഭഗവാൻ ഒരു ഉരുള എടുത്തിട്ട് മധുമംഗലിന്റെ വായിലിട്ടേക്ക് ഇട്ട് കൊടുത്തു. അത് മധുമംഗൽ തിന്നോണ്ടിരിക്കുമ്പോ മധുമംഗലിന്റെ വായി തുറന്നിട്ട് ഭഗവാൻ അതിൽ നിന്ന് ഉച്ചിഷ്ടം എടുത്തിട്ട് കഴിച്ചു. ഇതൊക്കെ കണ്ടപ്പം ബ്രഹ്മാവിനെ വിചാരിച്ചു, എന്റെ ഭഗവാൻ ഇങ്ങനെയോ ഒരു ചെറിയ കുട്ടിയായിട്ട് ഇവിടെ ലീല ചെയ്യാനോ? അതെന്റെ ഭഗവാനല്ല, ഇത് വേറെ ആരോ പറ്റിക്കുന്നതാണ്. എന്നിട്ട് അദ്ദേഹം ഭഗവാനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് കോപന്മാരെയും പശുക്കളൊക്കെ തട്ടിക്കൊണ്ടുപോയി, എന്താ ചെയ്യാന്ന് അറിയാൻ വേണ്ടി. അപ്പൊ 1 വർഷം ഭഗവാൻ തന്നെ വിസ്തരിച്ച് ഗോപന്മാരും പശുക്കളൊക്കെ ആയി. കാരണം അവിടെ ഗോപസ്ത്രീകളൊക്കെ ആഗ്രഹിച്ചിരുന്നു, എനിക്കും ഭഗവാനെ പോലത്തെ, കൃഷ്ണനെ പോലത്തെ ഒരു കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് 1 വർഷം ഭഗവാൻ തന്നെ അവരുടെ കുട്ടിയായിട്ട് വൃന്ദാവനത്തിൽ എങ്ങും സന്തോഷവും ആനന്ദവും പ്രേമായിരുന്നു. കാരണം എല്ലാവർക്കും ഭഗവാൻ തന്നെ കുട്ടിയായിട്ട് കിട്ടി. 1 വർഷം അങ്ങനെ ചെയ്തു. ഇപ്പം ബ്രഹ്മവിമോഹൻ ലീല അല്ലെ? ബ്രഹ്മാവിനെ ഭഗവാൻ കാണിച്ചു കൊടുത്തു, ഇതൊക്കെ ഞാൻ തന്നെയാണെന്ന്. പിന്നീട് ബ്രഹ്മാവ് വന്നിട്ട് മാപ്പ് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ബ്രഹ്മാവ് അവസാനം പറയും, ദ്വാപര യുഗത്തിൽ ഞാൻ ഇങ്ങനെ ഒരു ലീല ചെയ്തു, എന്റെ അഹങ്കാരം കാരണമാണ് ഞാൻ ചെയ്തത്. അപ്പൊ അടുത്ത ജന്മം, അതായത് ഭഗവാൻ ഇനി ഒരവതാരം കൂടെ എടുക്കുമ്പം, കലിയുഗത്തില് ഭഗവാൻ വരുമ്പം ഞാനും വരും. പക്ഷെ എന്നെ നീചകുലത്തില്, അഹങ്കാരം ഒന്നും ഇല്ലാതാക്കാൻ വേണ്ടി എന്നെ ഒരു നീചകുലത്തിലിട്ട് അങ്ങയുടെ ഭക്തനായിട്ട് തന്നെ എന്നെ അവതരിപ്പിക്കണം എന്ന് പറയും. അങ്ങനെയാണ് ബ്രഹ്മാവ് തന്നെ ഹരിദാസ് ഠാക്കൂർ, ഹരിദാസൻ, ആ ഹരിയുടെ ദാസനായിട്ട് വരുന്നത്. മുസ്ലിം കുടുംബത്തിൽ ജനിച്ചെങ്കിലും അദ്ദേഹം ചെറുപ്പം മുതലേ ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെ ലക്ഷക്കണക്കിന്, ദശലക്ഷക്കണക്കിന് നാമം ജപിക്കുന്നതുകൊണ്ട്, 3 ലക്ഷം നാമൊക്കെ ഒരു ദിവസം തന്നെ ജപിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് നാമ ആചാര്യൻ എന്നുള്ള പേരും ലഭിച്ചു. അപ്പൊ ഇങ്ങനെ ഹരിദാസ് ഠാക്കൂറിന്റെ ലീല ഇനിയും കുറെ ഉണ്ട്, അത് വിസ്തരിച്ച് പറയുന്നില്ല. പക്ഷെ ഹരിദാസ് ഠാക്കൂർ എപ്പോഴും നാമം ജപിക്കുന്നത് കൊണ്ട് ഒരു ദിവസം രാമചന്ദ്രകാൻ എന്ന് പറഞ്ഞ ഒരു മുഗൾ മുസ്ലിം അധികാരി അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വേശ്യ സ്ത്രീയെ അയച്ചു അല്ലെ? ഒരു വേശ്യ, ആ വേശ്യ സ്ത്രീന്റെ പേരായിരിക്കും അറിയോ? പേരറിയില്ല മാതാജി. അറിയോ? ചിന്താമണിയാണോ? അല്ല, ചിന്താമണി ബില്ലുമംഗലം ഠാക്കൂറിന്റെ ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയുമെന്ന്. എന്താണ് ആ സ്ത്രീ എന്നിട്ട് വന്നിട്ട് എന്താ ചെയ്തത്? അദ്ദേഹത്തെ തുളസിയെ പ്രദക്ഷിണം ചെയ്തു. അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു അല്ലെ? 3 ദിവസം. ലക്ഷഹീറ എന്നാണ് ആ സ്ത്രീയുടെ പേര്. ലക്ഷ എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന്, ഹീറ എന്ന് പറഞ്ഞാൽ രത്നങ്ങൾ. അപ്പൊ ആ സ്ത്രീ വേശി 3 ദിവസം ഹരിദാസ് ഠാക്കൂറിന്റെ കൂടെ ഇരുന്നിട്ട് നാമം കേട്ടത് കൊണ്ട് തന്നെ എന്താ പറയാ, ഹരിനാമത്തിനോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. എല്ലാം സമർപ്പിച്ച് എല്ലാം വിട്ട് നാമം ജപിക്കാൻ തുടങ്ങി. ഹരിദാസ് ഠാക്കൂർ തന്നെ സ്വയം ദീക്ഷയും കൊടുത്തു. അതുകൊണ്ട് ആ സ്ത്രീയും ലക്ഷക്കണക്കിന് നാമം ജപിക്കുന്നതുകൊണ്ട് ലക്ഷഹീര എന്നുള്ള ഒരു പേര് വന്നു. അപ്പം അത്രയും ഉയർന്ന ഭക്തനാണ്. ഒരു വേശി സ്ത്രീയെ കൂടെ ഭക്തനാക്കാൻ ഹരിദാസ് ഠാക്കൂറിന് പറ്റി. അപ്പൊ ഹരിദാസ് ഠാക്കൂർ അവസാനം വയസ്സാകുമ്പോൾ അദ്ദേഹത്തിന് നാമൊന്നും ശരിക്കും ജപിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന് മനസ്സിലായി, മഹാപ്രഭു എത്രാം വയസ്സിലാണ് സന്യാസം സ്വീകരിച്ചതെന്ന് അറിയോ? ഏത് വയസ്സിലാണ്? എത്രാമത്തെ വയസ്സിലാണ്? 24 വയസ്സില്. എത്രാമത്തെ വയസ്സിലാണ് സമാധിയായത്, തിരിച്ചു പോയത്? 33, 37 മാതാജി. 48. ഓക്കെ, 48. അപ്പൊ 24 വർഷം സന്യാസം ലീല ചെയ്തു. 24 വർഷം അതിന് മുമ്പുള്ള ലീല. അപ്പൊ 24 വയസ്സില് സന്യാസം സ്വീകരിച്ചു. പിന്നീട് 24 വർഷം സന്യാസ ലീല ചെയ്തിട്ട് 48-ാം വയസ്സിലാണ് നമ്മൾ തിരിച്ചുപോയി. ഭഗവാൻ തിരോഭാവം എന്നാ പറയാല്ലേ, തിരിച്ചുപോയി, ഭഗവാന്റെ ധാമിലേക്ക് തിരിച്ചുപോയി. അപ്പൊ
ഭഗവാൻ തിരിച്ചു പോകാനായ സമയമാകുമ്പോഴേക്കും ഹരിദാസ് ഠാക്കൂറിന് മനസ്സിലായി എങ്ങനെയാണ് യുധിഷ്ഠിർ മഹാരാജന് കൃഷ്ണൻ ദ്വാപരയുഗത്തിൽ കൃഷ്ണൻ തിരിച്ചു പോയത് മനസ്സിലായിരുന്നു. അതുപോലെ ശുദ്ധഭക്തന്മാർക്ക് മനസ്സിലാവും ഭഗവാൻ തിരിച്ചു പോകുന്നത്. ഹരിദാസ് ഠാക്കൂറിന് മനസ്സിലായി ഭഗവാൻ സ്വയം ലീലകൾ അവസാനിപ്പിച്ച് തിരിച്ചു പോകാൻ തുടങ്ങുകയാണെന്ന്. അപ്പൊ ഹരിദാസ് ഠാക്കൂർ എന്താ ചെയ്തേ? ഭഗവാന്റെ പാദത്തിൽ വീണ് നമസ്കരിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഭഗവാനെ കണ്ടുകൊണ്ട് എന്റെ ജീവൻ വിടണം. അതാണ് ഒരു ശുദ്ധ ഭക്തര്. ഭീഷ്മദേവ് അങ്ങനെയായിരുന്നു അല്ലെ? ശരീരം കിടന്നിട്ട് ഉത്തരായണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തു ഭഗവാൻ വരാൻ വേണ്ടിയിട്ട്. അപ്പം അതുപോലെ ഹരിദാസ് ഠാക്കൂറിനെ പിന്നീട് നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണാൻ പറ്റുന്നത് ചൈതന്യ മഹാപ്രഭു സ്വയം ഹരിദാസ് ഠാക്കൂർ ശരീരം വിട്ടു. എന്നിട്ട് ആ ശരീരം എടുത്തുകൊണ്ട് ഹരിദാസ് ഠാക്കൂറിനെ എടുത്തുകൊണ്ട് ജഗന്നാഥ് പുരിയില് ഒരു സ്ഥലത്ത് പോയി അവിടെ സമാധിയാക്കി സ്വയം അവിടെയുള്ള എന്താ പറയാ സമുദ്രത്തിൽ കൊണ്ടുപോയി ആ ശരീരം കഴുകി. അതൊക്കെ മഹാപ്രഭു തന്നെ ചെയ്തു. കാരണം സ്വന്തം ഭക്തന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് ലീല. അപ്പൊ ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ചപ്പം ഏറ്റവും വിഷമം തോന്നിയത് ആർക്കാ? മാതാവിന്. മാതാവിന്റെ പേര് സച്ചിദേവി. സച്ചിദേവിക്കാണ് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയത്. കാരണം എന്തുകൊണ്ടാ? സച്ചിദേവിയുടെ ഭർത്താവ് മരിച്ചു. മൂത്ത മകൻ വിശ്വരൂപൻ എന്ത് ചെയ്തു? സന്യാസം സ്വീകരിച്ചു. പിന്നീടുള്ളത് ഒരു ചെറുപ്പക്കാരിയായ ഒരു മരുമകൾ അല്ലെ, മോന്റെ ഭാര്യ. അപ്പം ഇത്രയും യങ് ആയിട്ടുള്ള അപ്പൊ ആദ്യം ലക്ഷ്മിപ്രിയയെ കല്യാണം കഴിച്ചു. പിന്നീട് പാമ്പ് കടിച്ച് ലക്ഷ്മിപ്രിയ മരിക്കുകയും പിന്നീടാണ് വിഷ്ണുപ്രിയയെ കല്യാണം കഴിച്ചത്. അവളും വളരെ ചെറുപ്പമായിരുന്നു. എന്നിട്ടാണ് ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ചത്. ആ സമയത്ത് സച്ചിമാതാക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. പക്ഷേ സന്യാസികൾക്ക് കുടുംബത്തിലെ ആരെയും മീറ്റ് ചെയ്യാൻ പറ്റില്ല, സന്ദർശിക്കാൻ പാടില്ല. പക്ഷെ ഒരാളെ മാത്രം കാണാം, അതാണ് അമ്മയെ. സ്വന്തം അമ്മയെ ഏത് സന്യാസിക്കും അമ്മയെ പോയിട്ട് സന്ദർശിക്കാൻ പറ്റും എന്നാണ് പറയാറ്. അല്ലെ അമ്മയെ നമസ്കരിക്കാൻ പറ്റും, അമ്മ ഉണ്ടാക്കിയ പ്രസാദം കഴിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് സച്ചിമാതയുടെ ഓൾട്ടറിൽ പൂജാമുറിയില് എപ്പോഴും ഭഗവാനെ നൈവേദ്യം വയ്ക്കും, ഓഫർ ചെയ്യും. അപ്പൊ ഓഫർ ചെയ്യുമ്പോൾ അവിടെ കൃഷ്ണ ബലറാംമാരാണ് ഉണ്ടാകുന്നത്. എന്നിട്ട് ഓഫർ ചെയ്യും. അപ്പൊ ഒരു ദിവസം ഓഫർ ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പം നമ്മൾ എന്ത് ചെയ്യും? ഓഫർ ചെയ്ത് കഴിഞ്ഞിട്ട് ഹരിനാമം ജപിക്കണം എന്നാ പറയാ. എല്ലാ ബ്രാഹ്മണിക്കെടുത്തവര് ഗായത്രി മന്ത്രം ജപിക്കും. അപ്പൊ ഒരു 15 മിനിറ്റ് എങ്കിലും നമ്മൾ ഓഫർ ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ മാറിയിരിക്കണം. കർട്ടൻ ഉണ്ടെങ്കിൽ കർട്ടൻ ഇടാം, ഡോർ ഉണ്ടെങ്കിൽ ക്ലോസ് ചെയ്യാം. അതേ റൂമിൽ തന്നെയാണെങ്കിൽ നിങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് മാറിയാൽ മതി, അവിടെ നോക്കാൻ പാടില്ല. എന്നിട്ട് പിന്നെ ബെല്ലടിച്ചിട്ട് പിന്നെ നൈവേദ്യം തിരിച്ചെടുക്കാം. അപ്പം സച്ചിമാതാക്ക് ഏറ്റവും വിഷമം, അമ്മമാരെങ്ങനെയല്ലേ നല്ലവണ്ണം പ്രസാദമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം മക്കൾക്ക്. അപ്പൊ സച്ചിമാതാക്ക് അങ്ങനെ പ്രസാദം ഉണ്ടാക്കി കൊടുത്ത ദിവസം ഭയങ്കര സങ്കടമായി. കാരണം മകനില്ലല്ലോ പ്രസാദം കഴിക്കാൻ വേണ്ടി. എന്നിട്ട് ഒരു റൂമിൽ ഇരുന്നിട്ട് കരയും, എപ്പോഴും കരഞ്ഞുകൊണ്ടേയിരിക്കും, എന്റെ മകൻ പ്രസാദം സ്വീകരിക്കുന്നില്ലല്ലോ. അപ്പൊ ഭഗവാൻ ആരാ? ഭാവഗ്രാഹി ജനാർദ്ദനാണ് അല്ലെ. ഭാവാണ് ഭഗവാൻ നോക്കുക. എന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? ചൈതന്യ മഹാപ്രഭു അമ്മയുടെ ഈ സങ്കടം തീർക്കാൻ വേണ്ടി അവിടെ ശരിക്കും അവിടെ വന്നിട്ട് പ്രസാദം മുഴുവനും കഴിച്ചു. അപ്പൊ സച്ചിമാത തിരിച്ച് പ്രസാദം എടുക്കാൻ പോയപ്പോ ഭോഗ് ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ പ്രസാദമായി. തിരിച്ചെടുക്കാൻ പോകുമ്പോ പ്ലേറ്റ് ഒക്കെ കാലി എന്ന് പറഞ്ഞാൽ അത്രയും കഴുകി വൃത്തിയാക്കിയ പോലെ. കാരണം ഭഗവാൻ അങ്ങനെ കഴിച്ചേ. സച്ചിമാത വിചാരിച്ചു, ഞാൻ ശരിക്കും ഓഫർ ചെയ്തില്ലേ? ഞാൻ സ്വപ്നം കാണുമായിരുന്നോ? ഞാൻ ശരിക്കും ഓഫർ ചെയ്തില്ലേ? അപ്പൊ അതിന്റെ സംശയം തീർക്കാൻ വേണ്ടി തിരിച്ച് കിച്ചണിൽ പോയി. കാരണം കിച്ചണിൽ പോയി കഴിഞ്ഞാൽ ഓഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രസാദത്തിനെല്ലാം കുറച്ച് കുറയുമല്ലോ. അപ്പൊ അവിടെ പോയി നോക്കുമ്പോഴും എല്ലാ പാത്രത്തിലും എല്ലാം ചോറും കറികളൊക്കെ ഫുള്ളായിട്ടുണ്ട്. അപ്പം അമ്മ വിചാരിച്ചു, ഞാൻ ശരിക്കും ഓഫർ ചെയ്തില്ല. ഇനി ആദ്യം ഒന്നും കൂടെ പ്ലേറ്റ് ഒക്കെ കഴുകി ആദ്യം ഓഫറൊക്കെ ചെയ്ത് തുളസിയൊക്കെ ഇട്ട് അവിടെ പ്ലേറ്റ് ഒക്കെ ഫില്ല് ചെയ്തിട്ട് അവിടെ കൊണ്ടുവച്ചു. അതുപോലെ തന്നെ പിന്നീടും ഇത് തന്നെ ആവർത്തിച്ചു. ചൈതന്യ മഹാപ്രഭു വന്ന് കഴിച്ചു. കാരണം മഹാപ്രഭു ആരാ? ഇത്രയും കഴിക്കണമെങ്കിൽ മഹാപ്രഭു ആരാ ഇത്രയും പ്രസാദം കഴിക്കുന്നേ? ഭഗവാൻ. പേര് ആരാണ് ചപ്പൻ ഭോഗ് കഴിക്കാറ്? ജഗന്നാഥ്. ഭഗവാൻ ജഗന്നാഥ് തന്നെയാണ്. സെയ് ഗൗര, സെയ് കൃഷ്ണ, സെയ് ജഗന്നാഥ്, എല്ലാരും ഒന്ന് തന്നെ അല്ലെ. കൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു, അവര് തന്നെയാണ് കൃഷ്ണൻ തന്നെയാണ് ജഗന്നാഥും. അതിലെ ഭാവ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ജഗന്നാഥ് കൃഷ്ണൻ രാധാറാണിയുടെ വിരഹത്തിലാണ്, മഹാപ്രഭു രാധാറാണി കൃഷ്ണന്റെ വിരഹത്തിലാണ്. കൃഷ്ണൻ തന്നെ, പക്ഷെ രാധാറാണിയുടെ ഭാവത്തില്. പിന്നെ അപ്പം എല്ലാരും ഒന്ന് തന്നെ. അപ്പൊ ചൈതന്യ മഹാപ്രഭു ആരാ? ജഗന്നാഥിന് ചപ്പൻ ഭോഗാണ് വെക്കാറ്.
അപ്പം ഈ ഒരു ലീല നടന്നുകൊണ്ടേയിരുന്നു. പിന്നീടും ഓഫർ ചെയ്യും, പിന്നീടും ഭഗവാൻ വന്ന് കഴിക്കും, പിന്നീട് ഓഫർ ചെയ്യും, പിന്നീടും ഭഗവാൻ വന്ന് കഴിക്കും. പിന്നീട് സച്ചിമാതക്ക് മനസ്സിലായി എന്റെ മകൻ തന്നെ വന്ന് സ്വീകരിക്കുന്നു എന്ന്. അപ്പൊ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാൻ സ്വീകരിക്കും. നമുക്ക് നേരിട്ട് ഓഫർ ചെയ്യാൻ പറ്റില്ല, നമുക്ക് അത്ര ക്വാളിഫിക്കേഷൻ ഇല്ല. അപ്പൊ നമ്മള് ഗുരുക്കന്മാരിലൂടെ ഓഫർ ചെയ്യണം. അപ്പൊ നിങ്ങൾ എപ്പോഴും ഓഫർ ചെയ്യുമ്പോൾ ആദ്യം നിങ്ങൾ ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ദീക്ഷാ ഗുരുവിടെ പ്രണാമന്ത്രം, അത് ചെയ്യാത്ത അല്ലാത്ത ആൾക്കാര് പ്രഭുപാദരുടെ പ്രണാമന്ത്രം ചൊല്ലണം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ബദലേ ശ്രീമതി ഭക്തിവേദാന്ത സ്വാമിനാമേ നമസ്തേ സരസ്വദേവി ഗൗരവാനെ കൃഷ്ണാനെ നിർവിശേഷി പാശ്ചാത്യ. അത് കഴിഞ്ഞ് പഞ്ചതത്വ മന്ത്രം ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈതഗാധര ശ്രീവാസദേവ. അതിന് മുമ്പായിട്ട് നമോ മഹാവതന്യായ കൃഷ്ണ പ്രേമപ്രദായിനെ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നി ഗൗരദീശനം, അതായത് മഹാപ്രഭുവിന്റെ പ്രണാമന്ത്രം. അത് കഴിഞ്ഞിട്ട് എന്താ ചൊല്ല? നമോ ബ്രാഹ്മണ്യദേവായ നമോ ബ്രാഹ്മണ്യദേവ ഗോബ്രാഹ്മണഹിതായ ജഗദ്ഹിതായ കൃഷ്ണായ ഗോവിന്ദായ നമഃ. ആ മന്ത്രം ചൊല്ലണം. അതിനുശേഷം പഞ്ചതത്വ മന്ത്രവും ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലണം. ഇത് അറിയാത്ത ആൾക്കാർ, ഇതാണ് ഭോഗമന്ത്രം, അറിയാത്ത ആൾക്കാർ എഴുതി വെച്ചിട്ട് ചൊല്ല. ഒരാഴ്ച അങ്ങനെ ചൊല്ലി പിന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഓൾട്ടറിന്റെ അവിടെ ചെറിയ പേപ്പറിൽ എഴുതി വെച്ചിട്ട് നമുക്ക് ചൊല്ലാൻ പറ്റും. ഭോഗമന്ത്രം ഗൂഗിളിൽ അടിച്ചാൽ വരും. അല്ലെങ്കിൽ അറിയാത്തവര് ഹരേ കൃഷ്ണ ജപിച്ചാലും മതി, ഓഫറായി. ഓക്കെ. അപ്പൊ ചൈതന്യ മഹാപ്രഭുക്ക് പ്രസാദം എന്ന് പറഞ്ഞാൽ വളരെ ഇഷ്ടമായിരുന്നു. സന്യാസം സ്വീകരിച്ചതിന് ശേഷം ചൈതന്യ മഹാപ്രഭു വൃന്ദാവനത്തിന് പോവാൻ വേണ്ടി തയ്യാറായി. ശരിക്കും അദ്ദേഹത്തിന് വൃന്ദാവനത്തിൽ പോയി ഇരിക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ സച്ചി മാതാ പറഞ്ഞു, നീ വൃന്ദാവനത്തിൽ പോകണ്ട, നീ ജഗന്നാഥ് പുരിയിൽ പോയാൽ മതി. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ജഗന്നാഥ് പുരിയും മായാപ്പൂറും അടുത്താണ്. ഒരുപാട് ഭക്തന്മാര് ജഗന്നാഥ് പുരിയിൽ നിന്നും മായാപ്പൂരേക്കും, മായാപ്പൂരിൽ നിന്നും ജഗന്നാഥ് പുരിയിൽ എപ്പോഴും പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ സച്ചി മാതാക്ക് മകനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ കിട്ടും. അന്നത്തെ കാലത്ത് വാട്സപ്പും ഫോണൊന്നുമില്ല. അപ്പം ഭക്തന്മാര് പോയി കഴിഞ്ഞാൽ മഹാപ്രഭുയുടെ കാര്യങ്ങൾക്ക് അമ്മക്ക് അറക്കാൻ പറ്റും. പക്ഷെ വൃന്ദാവനം പുരിയും തമ്മിൽ ഒരുപാട് ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ സച്ചിമാത പറഞ്ഞു, വൃന്ദാവനത്തിൽ പോകണ്ട, ജഗന്നാഥ് പുരിയിൽ പോയിക്കോണം. അതൊരു കാരണം. വേറൊരു കാരണം എന്താണെന്നറിയോ? എന്തുകൊണ്ടാണ് മഹാപ്രഭു തന്റെ അവസാന കാലത്തെ ലീലകളൊക്കെ പുരിയിൽ ചെയ്തത്, പക്ഷെ വൃന്ദാവനത്തിൽ പോയില്ല? ഒന്ന് അമ്മ പറഞ്ഞതുകൊണ്ട്. പിന്നെ വേറെന്താ കാരണം അറിയോ? അറിയോ ആർക്കെങ്കിലും? ഇല്ല. വേറൊരു കാരണം എന്ന് പറഞ്ഞാ വൃന്ദാവനത്തില് ഭാവവ്യത്യാസമുണ്ട് അല്ലെ? അവിടെ രാധാകൃഷ്ണന്മാരാണ്. പക്ഷെ പുരിയില് ജഗന്നാഥനാണ്. ജഗന്നാഥൻ ആരാ? കൃഷ്ണൻ രാധാറാണിയുടെ വിരഹത്തില്. മഹാപ്രഭു ആരാ? രാധാറാണിയുടെ ഭാവം കൃഷ്ണന്റെ വിരഹത്തില്. അപ്പൊ അവിടെ വിപ്രലംബ ഭാവം ഉണ്ടാവും. വിപ്രലംബ ഭാവം എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പം നിങ്ങളുടെ കുടുംബത്തിന്റെ കൂടെ ഒരുമിച്ചുണ്ടാവുമ്പം നിങ്ങൾക്ക് അത്ര വിരഹം തോന്നില്ല, എപ്പോഴും കാണുന്നുണ്ടല്ലോ. പക്ഷെ നിങ്ങളുടെ വീട്ടിലെ ഒരാള് ദൂരെ പോയി, എവിടെയെങ്കിലും യാത്ര പോയി, അല്ലെങ്കിൽ ജോലി കാരണം സ്ഥലത്ത് എവിടെയെങ്കിലും പോയി, അപ്പം നമുക്ക് വിരഹം ഉണ്ടാവും അല്ലെ? ആ വ്യക്തിയെ വല്ലാണ്ട് മിസ് ചെയ്യും. അപ്പൊ അതുപോലെ വിപ്രലംബ ഭാവാണ് ജഗന്നാഥ് പുരിയില്. ജഗന്നാഥ് പുരിയിൽ ചൈതന്യ മഹാപ്രഭു പോകുമ്പം അവിടെ ജഗന്നാഥാണുള്ളത്. ജഗന്നാഥ് ആരാ? കൃഷ്ണൻ രാധാറാണിയുടെ വിരഹത്തില്. കൃഷ്ണൻ രാധാറാണിയുടെ വിരഹത്തിലാണ് കണ്ണൊക്കെ വലുതായി ജഗന്നാഥനായത് അല്ലെ? അപ്പൊ മഹാപ്രഭു ആരാ? മഹാപ്രഭുയുടെ ഭാവ ആരാ? രാധാറാണി കൃഷ്ണത്തിന്റെ വിരഹത്തിൽ. അപ്പൊ അവിടെ വിരഹ ദുഃഖം വളരെ സ്ട്രോങ് ആയിരിക്കും. അപ്പം ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ചിട്ട് ജഗന്നാഥ് പുരിയിൽ പോയപ്പം ഭഗവാനെ നേരിട്ട് കാണാൻ പോലും പറ്റില്ല. അപ്പൊ തന്നെ ബോധം കെട്ട് വീണു. ജഗന്നാഥ് എന്ന് വിളിക്കാൻ പോലും പറ്റില്ല. അവിടെ ജഗ ജഗ ഗജ ഗജ എന്ന് വിളിച്ചിട്ട് അവിടെ ഇങ്ങനെ വീഴും. അത്രയും എന്താ പറയാ, ഭാവത്തിലാണ് അല്ലെങ്കിൽ പ്രേമത്തിലാണ് അദ്ദേഹം ഉള്ളത്. കാരണം ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഒരു ദിവസം വൃന്ദാവനത്തിൽ പോകാൻ വേണ്ടി ചൈതന്യ മഹാപ്രഭു തീരുമാനിച്ചപ്പം നിത്യാനന്ദ പ്രഭു അത് തടഞ്ഞു. നിത്യാനന്ദ പ്രഭു വഴി തെറ്റിച്ചു വിട്ടു. ലെഫ്റ്റ് എടുക്കേണ്ട വരെ റൈറ്റ് എടുപ്പിച്ചു. എന്നിട്ട് ചൈതന്യ മഹാപ്രഭു ഒരു സ്ഥലത്തെത്തി. ശാന്തിപുരത്തിലാണ് എത്തിയത്. ശാന്തിപുരം എത്തിയപ്പോ അവിടെ ഗംഗയാണുള്ളത്. പക്ഷെ ചൈതന്യ മഹാപ്രഭു വിചാരിച്ച് ഇത് യമുനയാണെന്ന് വിചാരിച്ച് അവിടെ സ്നാനം ചെയ്തു. ആ സമയത്ത് അദ്വൈതാചാര്യർ അവിടെ വന്നു. ചൈതന്യ മഹാപ്രഭു ചോദിച്ചു, അദ്വൈതാചാര്യർ നീയും വൃന്ദാവനത്തിൽ വന്നോ? അപ്പൊ അദ്വൈതാചാര്യർ പറഞ്ഞു, അങ്ങ് എവിടെയാണോ ഉള്ളത് അത് വൃന്ദാവനാണ്, ഭഗവാൻ എവിടെയാണോ ഉള്ളത്. അപ്പം നമ്മുടെ വീടൊക്കെ വൃന്ദാവൻ തന്നെ അല്ലെ? കാരണം ഭഗവാൻ ഉണ്ട് അവിടെയൊക്കെ, വൃന്ദാവനാണെന്ന് പറയും. അപ്പൊ എന്നിട്ട് ചൈതന്യ മഹാപ്രഭുവിനെ അദ്വൈതാചാര്യർ വീട്ടിലേക്ക് ക്ഷണിക്കും. എന്നിട്ടോ വലിയ പ്രസാദം കൊടുക്കും. വലിയൊരു പ്ലേസിൽ ഒരുപാട് പ്രസാദം കൊടുത്തിട്ട് പറയും, ഇതൊക്കെ അങ്ങ് കഴിക്കണം എന്ന് പറയും. കാരണം അങ്ങ് ജഗന്നാഥനാണ്. അദ്വൈതാചാര്യർക്ക് അറിയാം, ആചാര്യ പ്രാർത്ഥിച്ചത് കൊണ്ട്
അദ്വൈതാചാര്യ പ്രാർത്ഥിച്ചത് കൊണ്ടാണ് അല്ലെ ഭഗവാൻ വന്നത്. എങ്ങനെയാണ് പ്രാർത്ഥിച്ചത് അദ്വൈതാചാര്യ? തുളസിയിലെയും ജലവും ഇത് വെള്ളം ഗംഗാവെള്ളം ഗംഗാജലം. ഗംഗാജലം എവിടെയാണ് അർപ്പിച്ചത്? എന്താ പ്രയാഗ് ശാലഗ്രാം ശിലയിൽ അല്ലെ? ശാലഗ്രാം ശിലയില് അർപ്പിച്ചിട്ടാണ് ഓഫർ ചെയ്തത്, പ്രാർത്ഥിച്ചത്. അങ്ങനെ ഭഗവാൻ സ്വയം അവതരിച്ചു. അതുകൊണ്ട് അദ്വൈതാചാര്യർ എന്ന് പറഞ്ഞ ആരുടെ അവതാരാണ്? വിഷ്ണു സദാശിവനും മഹാവിഷ്ണുവാണ്. അപ്പൊ അവർക്ക് വളരെ സന്തോഷായി. എന്നിട്ട് പ്രസാദം കഴിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നിത്യാനന്ദ പ്രഭു കുറച്ച് മഹാപ്രഭുയുടെ ഉച്ഛിഷ്ടം എടുത്തിട്ട് അദ്വൈതാചാര്യരുടെ കാലിലേക്ക് എറിഞ്ഞു കൊടുക്കും, പ്രസാദം കൊടുക്കുന്ന പോലെ. ആ സമയത്ത് അദ്വൈതാചാര്യ എന്തെന്നില്ലാത്ത ആനന്ദം കൊണ്ട് നൃത്തം ചെയ്യും. അപ്പൊ ചൈതന്യ മഹാപ്രഭു ഇടക്കിടക്കെ എല്ലാവരും പ്രസാദത്തിന് വേണ്ടി എല്ലാവരും അദ്ദേഹത്തെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ അദ്ദേഹം ജഗന്നാഥ് പുരിയിലേക്ക് പോയി. ജഗന്നാഥ് പുരിയില് നിങ്ങൾക്കറിയാം, പുരിയിൽ ഒരുപാട് പ്രത്യേകതയുണ്ട് അല്ലെ? ജഗന്നാഥ് പുരിയുടെ അമ്പലത്തിന്റെ മുകളിലൂടെ ഒരു പക്ഷിയും പറക്കില്ല എന്നാണ്. പിന്നെ അവിടുത്തെ ചക്രം കണ്ടിട്ടുണ്ടാവും, അതിന്റെ മേലെയുള്ള സുദർശന ചക്രം. അതെ, എവിടെ പോയി നിന്ന് നോക്കിയാലും ആ ചക്രം കറക്റ്റ് ആയിട്ട് അങ്ങനെ കാണാൻ പറ്റും അല്ലെ? അതേപോലെ ഉണ്ടാവും. പിന്നെ അവിടെ സമുദ്രമുണ്ട്, വലിയ സമുദ്രത്തിന്റെ സൗണ്ട് അമ്പലത്തിൽ കേൾക്കില്ല. അങ്ങനെ പിന്നെ എത്ര ലക്ഷം ആൾക്കാർ പോയാലും പ്രസാദം അവിടെ ഉണ്ടാവും അല്ലെ? ഒരിക്കലും പ്രസാദത്തിന്. പിന്നെ പ്രസാദം എങ്ങനെ ഉണ്ടാക്കുക പുരിയില്? ചട്ടി കലത്തിന്റെ മുകളിൽ വെച്ചിട്ട് ഓരോ മൺകുടം ഓരോ ഏത് പാത്രാണ് ആദ്യം വേവ? ഏറ്റവും മുകളിലല്ലേ? അത് അതിശയാണ്. കാരണം ഏറ്റവും താഴെയുള്ള പാത്രമാണ് ആദ്യം ആവേണ്ടത്, പക്ഷെ ഏറ്റവും മുകളിലുള്ള പാത്രമാണ് ആദ്യം വേവ. പിന്നെ വേറെന്താ പ്രത്യേകത അറിയോ ജഗന്നാഥ്പുരിയില്? പ്രസാദം ബാക്കിയാവില്ലേ? അവിടെ കൃഷ്ണന്റെ ഹൃദയം ഉണ്ടെന്ന് പറയുന്നു മാതാജി. കൃഷ്ണന്റെ ഹൃദയം ബാക്കിയാവില്ല. ആ കാര്യത്തില് അതെനിക്ക് ഒരു ഉറപ്പില്ല. കാരണം ഭഗവാൻ തിരിച്ചു പോകുമ്പോൾ ഭഗവാൻ സച്ചിദാനന്ദ വിഗ്രഹാണ് അല്ലെ? ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാനാദിരാതിർ ഗോവിന്ദ സർവ കാരണം. അപ്പൊ ഭഗവാൻ തിരിച്ച് ഭഗവാന്റെ ധാമിലേക്ക് പോകുമ്പോ ഭഗവാൻ സ്വയം പോവാണ്. അവിടെ എങ്ങനെ ഹൃദയം അവിടെ ആയി പോവാ അല്ലെ? അത് ഒരു ഇതായിട്ട് പറയുന്നതാണ്. അതായത് ഭഗവാന്റെ മനസ്സ് അവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഭഗവാൻ സ്വയം അവിടെ ഉണ്ട്, അങ്ങനെ നമുക്ക് പറയാം. പക്ഷെ ഈ ഒരു കാര്യത്തില് എനിക്ക് ശാസ്ത്രത്തിലൊന്നും അങ്ങനെ ഒന്നും പറയുന്നില്ല. ഭഗവാൻ തിരിച്ചു പോവാണ് ചെയ്തത്. ഭഗവാൻ കൃഷ്ണേ സ്വധാമ പകതേ ധർമ്മജ്ഞാനാദിപസഹ കലാനഷ്ടദൃശമേഷാം പുരാണാർക്കുദിനോദിത. ഭഗവാൻ തിരിച്ചു പോകുമ്പം ധർമ്മം ഭാഗവതത്തിലാണുള്ളത്. അപ്പൊ അത് ഓക്കെ. അപ്പൊ ചൈതന്യ മഹാപ്രഭു അങ്ങനെ ജഗന്നാഥ് പുരിയിൽ പോകും. ജഗന്നാഥന്റെ മഹാപ്രസാദമാണ് അദ്ദേഹം എപ്പോഴും സ്വീകരിക്കുക, എപ്പോഴും കഴിക്കുന്നതും ജഗന്നാഥന്റെ മഹാപ്രസാദം. അപ്പൊ ജഗന്നാഥന്റെ കണ്ണിങ്ങനെ വലുതായത് എങ്ങനെയാണെന്നറിയോ? ഇത്രയും വലുതായി ദേവിയുടെ കാണാൻ വേണ്ടിട്ട് ഇങ്ങനെ വലുതായി. ഇപ്പൊ രാധാറാണിയുടെ വിരഹത്തിൽ 100 വർഷം അങ്ങനെ ജീവിക്കുമ്പോ ഒരു ദിവസം രാധാറാണിയും ഗോപിമാരൊക്കെ വരും. അപ്പം ആ സമയത്ത് മഹാപ്രഭു കൃഷ്ണന്റെ കണ്ണൊക്കെ ഇങ്ങനെ വലുതാവും. പിന്നീട് ഒരിക്കൽ ദ്വാരകയില് കൃഷ്ണ രാത്രി ഉറങ്ങുമ്പം രാധേ രാധേ ഗോപി ഗോപി എന്ന് പറയും. പക്ഷെ 16,108 ഭാര്യമാരുണ്ടായിട്ടും കൃഷ്ണൻ രാധാറാണിയുടെ വിരഹത്തിലാണ്. അപ്പൊ അതറിയാൻ വേണ്ടി രുക്മിണിയും സത്യഭാമയും ജാമ്പവതിയോ എല്ലാ ഭാര്യമാരും കൂടെ രോഹിണി മാതാവിന്റെ അടുത്ത് പോയി. കാരണം രോഹിണി മാതാ വൃന്ദാവനത്തിലും ഉണ്ടായിരുന്നു, ബലറാമിന്റെ അമ്മ. അപ്പൊ രോഹിണി മാതാവിനോട് ചോദിച്ചു, എന്താണ് ഭഗവാൻ ഇത്രയും മിസ് ചെയ്യുന്നത്? വൃന്ദാവനത്തിലെ എന്താ സ്പെഷ്യൽ? അങ്ങനെ രോഹിണി മാത വൃന്ദാവനത്തിലെ ലീലകളൊക്കെ പറയാൻ തുടങ്ങും. അപ്പൊ അത് കേട്ട് കഴിഞ്ഞാൽ ഭഗവാൻ വൃന്ദാവനത്തിലേക്ക് തിരിച്ചു പോകും. അപ്പൊ അവിടെ പോകാണ്ടിരിക്കാൻ വേണ്ടി ആരെയാണ് കാവൽ നിർത്തുക? ഡോറിനടുത്ത് സത്യഭാമയും കേൾക്കാണ്. സുഭദ്ര ഭഗവാന്റെ അനുജത്തിയെ അവിടെ വാതിലിൽ കാവൽ നിർത്തും. എന്നിട്ട് സുഭദ്ര ഇങ്ങനെ കൈ രണ്ടും ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ നീട്ടിയിട്ട് ഡോറിൽ അവിടെ പിടിച്ചു നിൽക്കും. എന്തുകൊണ്ടാ? കൃഷ്ണനും ബലറാമനും വരാണ്ടിരിക്കാൻ വേണ്ടി. പക്ഷെ സുഭദ്രയും ലീലകൾ കേട്ട് സുഭദ്രയുടെ കണ്ണൊക്കെ ഇങ്ങനെ വലുതായിട്ട് സുഭദ്ര ഇങ്ങനെ നിൽക്കുമ്പം സുഭദ്രയുടെ അപ്പുറത്ത് ഇപ്പുറത്ത് ആരാ വരിക? കൃഷ്ണനും ബലരാമനും വരും. എന്നിട്ട് കൃഷ്ണന്റെ കണ്ണ് വലുതായിട്ട് ജഗന്നാഥാകും അല്ലെ?
പിന്നെ ബലരാമന്റെയും കണ്ണ് വലുതാവും. അങ്ങനെയാണ് നിങ്ങൾക്ക് ഇപ്പം ഏത് അമ്പലത്തിൽ പോയാലും നിങ്ങൾക്ക് കാണുന്നാരാ, ജഗന്നാഥ് ഉണ്ടാവും, നടുക്ക് സുഭദ്ര ഉണ്ടാവും, സൈഡില് ബലരാം. അത് ഈ ഒരു ലീലയുടെ ഭാഗമായിട്ടാണ് വരുന്നത്. സുഭദ്ര നടുക്കാണ്, അതുകൊണ്ട് സുഭദ്രക്ക് കൈ ഉണ്ടാവില്ല, കൈയൊക്കെ ഉള്ളിൽ പോയി കണ്ണൊക്കെ വലുതായി ആ ഒരു ലീല കേട്ടിട്ട്. ഈ സമയത്ത് നാരദ് മുനി ആകാശത്തിലൂടെ പോകുമ്പം കാണും, ഇതേത് രൂപാണ്, ഭഗവാന്റെ കണ്ണൊക്കെ വലുതായി കൈയും കാലൊക്കെ ഉള്ളിലേക്ക് വലിഞ്ഞൊരു രൂപം, കൂർമ്മ ചൈതന്യ അല്ലെ കൂർമ്മ രൂപം പോലെ. അപ്പൊ അതാണ് ജഗന്നാഥ്. അങ്ങനെയാണ് ആ ഒരു ലീല വന്നത്. മാതാജി, ജഗന്നാഥപുരിയിലെ ഭഗവാന്റെ മഹാപ്രഭുവിന്റെ കൈ പതിഞ്ഞ അത് ആണോ പറയാൻ വന്നു? ഗംഭീരാണോ? ഗംഭീര അല്ല, ആ ഒരു സ്ഥലം അല്ലെ, ഗരുഡ സ്തംഭം അല്ലെ, സ്തംഭത്തിന്റെ ബാക്കിലായിട്ട്. അവിടെ ജഗന്നാഥ് പുരിയിൽ നിങ്ങൾ പോയാല് മഹാപ്രഭുവിന് ജഗന്നാഥനെ ഡയറക്റ്റ് ദർശനം എടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യും, ഗരുഡ സ്തംഭം എന്ന് പറഞ്ഞ ഒരു തൂണുണ്ട്, അവിടെ പോയി നിന്നിട്ട് കൈ അവിടെ വെച്ചിട്ട് ഇങ്ങനെ സൈഡ് കൂടെ നോക്കും. ആ സ്ഥലം ഇപ്പോഴും ജഗന്നാഥ് പുരിയിലുണ്ട്. നിങ്ങൾ അവിടെ പോയാൽ കാണും, ഗരുഡ സ്തംഭത്തിൽ കൈ പതിഞ്ഞിട്ട് ആ ഒരു സ്ഥലം ഇപ്പോഴും അവിടെ ഡിവോട്ടീസ് പോയിട്ട് അവിടെ മലയാള നാടകത്തിൽ ഞങ്ങളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു കൈ അവിടെ. ഭഗവാൻ ഭക്തനെയാണ് നേരിട്ട് നോക്കുന്നത്. അപ്പൊ ഗരുഡൻ ഭക്തനാണ്. അപ്പൊ അതുകൊണ്ട് അതെ, ഭഗവാൻ ഭക്തന്റെ രൂപത്തിലാണ് വന്നിരിക്കുന്നത്. കാരണം ഭക്തന്മാർക്ക് എന്തെന്നില്ലാത്ത ആനന്ദം അനുഭവിക്കുന്ന ഭക്തന്മാര് അല്ലെ, ഭഗവാന്റെ സേവ ചെയ്യുമ്പോ. അപ്പൊ ഭഗവാൻ തോന്നി, ഭക്തന്മാർക്ക് ഇത്രയും ആനന്ദം ലഭിക്കണമെങ്കിൽ അതിൽ എന്താ ഉള്ളത്, ഈ ഭക്തിയുത സേവനം എനിക്ക് സ്വയം രുചിച്ചറിയണം. അങ്ങനെയാണ് ഭഗവാൻ ഭക്തന്റെ രൂപത്തിൽ വന്നത്. അതുകൊണ്ട് തന്നെ ശ്രീ സമ്പ്രദായത്തിലെ ആൾക്കാരൊന്നും ചൈതന്യ മഹാപ്രഭുവെ ഭഗവാനായിട്ട് സ്വീകരിക്കുന്നില്ല. കാരണം അവരെ ഒരു ഭക്തനായിട്ടേ കാണുന്നുള്ളൂ. പക്ഷെ നമുക്കറിയാം ഭക്ത അവതാരമായിട്ടാണ് വന്നത്. ഓക്കെ. പിന്നീട് ഒരിക്കൽ സർവോമ ഭട്ടാചാര്യർ എന്ന് പറഞ്ഞ ഒരു സ്കോളർ, ഒരു പണ്ഡിതൻ ഉണ്ടായിരുന്നു, വിദ്വാൻ. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കും, വേദാന്ത സൂത്രങ്ങളൊക്കെ ഇങ്ങനെ പഠിക്കും. എന്നിട്ട് അദ്ദേഹം 7 ദിവസം മഹാപ്രഭുവിനോട് വേദാന്ത ഭാഷ്യങ്ങളും സൂത്രങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി, ഒരുപാട് കാര്യങ്ങൾ. പക്ഷെ ശങ്കരാചാര്യരുടെ ഭാഷ്യത്തിലാണ് പറഞ്ഞത്, മായാവാദി ഭാഷ്യത്തിലാണ് അത് പറഞ്ഞത്. പക്ഷെ മഹാപ്രഭുവിന് അത് ഇഷ്ടായില്ല. മായാവാദി ഭാഷ്യ ശൂന്യ ഹോയ സർവനാശ്, മായാവാദിയുടെ പ്രസംഗമൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മള് ഭക്തിയൊക്കെ നശിക്കും. നമ്മള് എവിടുന്ന് കേൾക്കുന്നു എന്ന് കൂടെ ശ്രദ്ധിക്കണം. സർവോമ ഭട്ടാചാര്യ എന്നാണോ അദ്ദേഹത്തിന്റെ പേര്. 7 ദിവസം അദ്ദേഹം മഹാപ്രഭുവിനോട് വേദാന്തങ്ങളൊക്കെ പഠിച്ചു പറഞ്ഞു. കാരണം മഹാപ്രഭു സന്യാസിയായിട്ടും വേദങ്ങളൊന്നും പഠിക്കാറില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ മഹാപ്രഭു സന്യാസം സ്വീകരിക്കുന്ന സമയം മഹാപ്രഭുവിന്റെ ഗുരു പറഞ്ഞു, അതിന് മുമ്പ് തന്നെ ദീക്ഷ സ്വീകരിക്കുമ്പോൾ തന്നെ ഈശ്വരപുരി പറഞ്ഞു, താങ്കൾ വേദങ്ങളൊന്നും പഠിക്കാൻ നിൽക്കണ്ട, കാരണം സ്വയം ഭഗവാൻ തന്നെയല്ലേ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചാൽ മാത്രം മതി എന്ന് പറയും. അതുകൊണ്ട് തന്നെ അദ്ദേഹം വേദങ്ങളെല്ലാം അദ്ദേഹത്തിന് അറിയാം. വേദേശ്ച സർവേ രഹമ്യ, വേദങ്ങൾ പഠിക്കുന്ന തന്നെ ഭഗവാനെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ സർവ്വ ഭട്ടാചാര്യ 7 ദിവസം പറഞ്ഞിട്ടും മഹാപ്രഭു ഒരു ചോദ്യം പോലും ചോദിച്ചില്ല. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു ചോദ്യം ചോദിച്ചില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? കാര്യങ്ങൾ മനസ്സിലായില്ല. ഒന്നിക്ക് നിങ്ങൾക്ക് ഒന്നും മനസ്സിലായില്ല. ഒന്നും മനസ്സിലായില്ലെങ്കിൽ ചോദ്യം ചോദിക്കാൻ പറ്റില്ല. പിന്നെ അല്ലെങ്കിൽ എല്ലാം മനസ്സിലായി, എല്ലാം മനസ്സിലായാലും ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഇല്ല, ആ ടോപ്പിക്കിൽ ഇൻട്രസ്റ്റ് ഇല്ല, വെറുതെ അറ്റൻഡൻസിന് മാത്രം ക്ലാസ്സിൽ പോകും വരും, അങ്ങനെയല്ല. അപ്പൊ സർവ്വ ഭട്ടാചാര്യ ചോദിച്ചു, അങ്ങക്ക് ഒന്നും മനസ്സിലായില്ലേ, അല്ലെങ്കിൽ അങ്ങക്ക് എല്ലാം മനസ്സിലായോ? ആ സമയത്ത് മഹാപ്രഭു പറഞ്ഞു, എനിക്ക് വേദാന്ത സൂത്രങ്ങൾ മനസ്സിലായി, അതോ ബ്രഹ്മജിജ്ഞാസ, ജന്മാദശ, ഇതൊക്കെ മനസ്സിലായി. പക്ഷെ അതിന്റെ അർത്ഥം മനസ്സിലായില്ല താങ്കൾ പറഞ്ഞത്. കാരണം മായാവാദി ഭാഷ്യത്തിലല്ലേ താങ്കൾ പറയുന്നത്, അതെനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. എന്നിട്ട് അദ്ദേഹം സ്വയം അത് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങും. അപ്പൊ സർവ്വ ഭട്ടാചാര്യക്ക് ഇത്രയും വേദങ്ങളൊക്കെ പഠിച്ച് നല്ല എന്താ പറയാ ചതുർവേദിയാണ്, എല്ലാ വേദങ്ങളും കലക്കി കുടിച്ച ആളാണ്. അദ്ദേഹം വിചാരിച്ചു, കുറച്ച് അഹങ്കാരം ഉണ്ടായി. അപ്പൊ അദ്ദേഹം വിചാരിച്ചു, ഈ വ്യക്തി ആരാണ്, ഇത്രയും ശ്ലോകങ്ങളും ഇതൊക്കെ ചൊല്ലുന്നത്, അപ്പൊ ഈ വ്യക്തി വേറെ ആരോ ആണ്. എന്നിട്ട് എന്ത് ചെയ്തു, ആ സമയത്ത് താങ്കൾ ആരാണെന്ന് ചോദിച്ചപ്പോ മഹാപ്രഭു എന്ത് രൂപമാണ് കാണിച്ചു കൊടുത്തത്? ബാക്കിൽ കാണുന്നത് ചതുർനാഥ 4 അല്ലേ, 6 കൈകളുള്ളൂ. 6 ഷഡ്ഭുജ രൂപം. ഷഡ് എന്ന് പറഞ്ഞാൽ 6, ഭുജ എന്ന് പറഞ്ഞാൽ ഷഡ് ഗോസ്വാമി എന്നൊക്കെ കേട്ടില്ലേ, 6 ഗോസ്വാമിമാര്. ഷഡ്ഭുജ 6 കൈയുള്ള രൂപം. അതിൽ 2 കൈ കൊണ്ട് ഓടക്കുള്ളിൽ വിളിക്കുന്ന കൃഷ്ണൻ, 2 കൈയില് അമ്പും വെല്ലൂല ശ്രീരാമൻ, പിന്നെ 2 കൈയില് കമണ്ഡലവും ദണ്ഡവും, അതായത് ചൈതന്യ മഹാപ്രഭു. അപ്പൊ ഇത് ഈ കാണിച്ചു കൊടുക്കുന്ന ആ രൂപത്തിന്റെ അർത്ഥം എന്താ? കൃഷ്ണനെല്ലാം
കൃഷ്ണൻ അവതാരിയാണെന്ന്. എല്ലാം ഞാൻ തന്നെ. അതായത് എല്ലാം ഭഗവാൻ എല്ലാം തന്നെ. അതായത് ഒന്നാണെന്ന്. കൃഷ്ണനും രാമനും ചൈതന്യ മഹാപ്രഭു എല്ലാരും ഒരു വ്യക്തി തന്നെ. അല്ലെങ്കിൽ കേശവധൃത രാമശരീര, കേശവൻ തന്നെ, കൃഷ്ണൻ തന്നെയാണ് രാമനായിട്ട് വന്നത്. പിന്നെ ഭഗവാൻ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ, കൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു ആയതെന്ന് കാണിച്ചു കൊടുക്കാണ്. സർവഭട്ടചാര്യക്ക് എന്തെന്നില്ലാത്ത സന്തോഷവും സങ്കടവും ഒക്കെ വന്നു. കാരണം ഭഗവാന്റെ ദർശനം കിട്ടിയില്ലേ, ഷഡ്ഭുജ രൂപം സർവഭട്ടചാര്യക്ക് കാണാൻ പറ്റി. അങ്ങനെ ഒരു ദിവസം ചൈതന്യ മഹാപ്രഭു സൗത്ത് ഇന്ത്യയിലേക്ക് ഇങ്ങോട്ടേക്കൊക്കെ വരാൻ തുടങ്ങി. ഈ ഭാഗത്തൊക്കെ മഹാപ്രഭു വന്നിട്ടുണ്ട്. അതായത് ഉടുപ്പിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൗത്ത് ഇന്ത്യയിലൊക്കെ മഹാപ്രഭു വന്ന സ്ഥലത്തൊക്കെ മഹാപ്രഭുയുടെ പാദം സ്ഥാപിക്കുന്നുണ്ട്. സൗത്ത് ഇന്ത്യയിലൊക്കെ മഹാപ്രഭു വന്നിട്ടുണ്ട്. എന്തിനാ വേണ്ടിന്ന് വെച്ചാൽ ഹരിനാമം പ്രചരിപ്പിക്കാൻ വേണ്ടി. ട്രിച്ചി വന്നിട്ടുണ്ട് മാതാജി. എവിടെ? തിരുച്ചി ത്രിച്ചി. അവിടെയൊക്കെ മഹാപ്രഭുയുടെ പാദം സ്ഥാപിച്ചിട്ടുണ്ടാവും അല്ലെ? വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം, തിരുവനന്തപുരത്തുണ്ടാവും പത്മനാഭസ്വാമി. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുണ്ട് മാതാജി. പത്മനാഭസ്വാമി ക്ഷേത്രം. തിരുവട്ട ആദികേശവൻ കോവിൽ അവിടെ ഉണ്ട്. ആദികേശവൻ. അപ്പൊ ഇവിടെ മഹാപ്രഭു വന്നിട്ടുണ്ട്. അവിടെയൊക്കെ പാദം കണ്ടോ നിങ്ങള്? പാദം കണ്ടിട്ടുണ്ടാവും സ്ഥാപിച്ചിട്ട്. പാദമുണ്ട് മാതാജി. സ്ഥാപിച്ചിട്ടുണ്ട് അല്ലെ? ഓക്കെ. അപ്പൊ അത്രയും മഹാപ്രഭു അപ്പൊ ഇവിടൊക്കെ വന്നിട്ടുണ്ട്. മഹാപ്രഭു ആരാ? ഭഗവാൻ തന്നെ, സ്വയം കൃഷ്ണൻ അല്ലെ? സൗത്ത് ഇന്ത്യയിലൊക്കെ വന്നിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാ വന്നത്? ഹരിനാമം പ്രചരിപ്പിക്കാനാണ് മഹാപ്രഭു വന്നത്. അപ്പൊ അങ്ങനെ മഹാപ്രഭു വരുന്ന സമയത്ത് എപ്പോഴും ഹരിനാമം പ്രചരിപ്പിച്ചോണ്ടിരിക്കും. പിന്നെ മഹാപ്രഭു ഒറ്റയ്ക്കല്ല. മഹാപ്രഭു എന്ന് പറഞ്ഞാൽ ആരാ? കൂടെ അസോസിയേറ്റ്സ് ഉണ്ടാവും, പാർഷദന്മാരും ഉണ്ടാവും. അങ്ങനെ ഒരു ദിവസം മഹാപ്രഭു ഓരോ ഗ്രാമത്തിലൂടെ പോകുമ്പോൾ അവിടെ ഒരു ചെറിയ പുഴയുണ്ടായിരുന്നു. അപ്പൊ ആ പുഴയുടെ അടുത്ത് മഹാപ്രഭു അവിടെ പോയിട്ട് കാല് കഴുകാൻ തുടങ്ങുമ്പോഴേക്കും ഒരു മുതല അവിടെ വന്നു. എന്നിട്ട് ആ മുതലയുടെ തല മഹാപ്രഭുയുടെ പാദത്തിലേക്ക് അവിടെ മുട്ടിച്ചു, അവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചു. ഉടനെ ആ മുതല ഒരു ബാലനായിട്ട് മാറി, ഒരു ഗന്ധർവപുത്രനായിട്ട് മാറി. അപ്പൊ അദ്ദേഹം ചൈതന്യ മഹാപ്രഭു, നീ ആരാണ്? നീ മുതലയായിട്ട് എങ്ങനെ ഇവിടെ വന്നു? അപ്പൊ ആ കുട്ടി പറഞ്ഞു, ഞാൻ പണ്ട് ഗന്ധർവനായിട്ട് ഈ പുഴയിൽ കുളിച്ചുകൊണ്ടേയിരിക്കുമ്പം ഒരു ഋഷി അവിടെ വന്നു. ദുർവാസ മുനിയാൻ തോന്നുന്നു. അപ്പൊ ദുർവാസ മുനി കോപത്തിന് പ്രശസ്തനാണ് അല്ലെ? അപ്പം ഈ കുട്ടി പോയിട്ട് ദുർവാസ മുനിയുടെ ശിഖ മുറിക്കാൻ ശ്രമിക്കുകയും കാല് പിടിച്ച് വലിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ആ സമയത്ത് ദുർവാസ മുനി ശപിച്ചു അത്രേ, നീ ഒരു മുതലയെ പോലെ പിന്നിൽ വന്നിട്ട് എന്നെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു, അതുകൊണ്ട് നീ ഒരു മുതലയായിട്ട് മാറട്ടെ. അപ്പൊ ആ കുട്ടിക്ക്, ചെറിയ കുട്ടി, ബാലനാണല്ലേ, അതിന്റെ അച്ഛനമ്മയ്ക്കും വളരെ സങ്കടമായി. എന്തെങ്കിലും ഒരു ശാപം കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തതാ, പിന്നെ അത് പിൻവലിക്കാൻ പറ്റില്ല. പക്ഷെ ഒരു ഇതിനൊരു പ്രതിവിധി എന്താണ്? അപ്പൊ പറയും, കലിയുഗത്തില് ഭഗവാൻ കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് ഇതിലൂടെ വരികയും അദ്ദേഹം പാദം കഴുകാൻ ഈ ഒരു പുഴയിൽ വരുമ്പം പാദം സ്പർശിച്ചാൽ നിനക്ക് മോക്ഷപ്രാപ്തി കിട്ടുമെന്ന് പറയും, നീ തിരിച്ച് ഗന്ധർവപുത്രനായി മാറുന്നു പറയും. അങ്ങനെ മഹാപ്രഭു, കാരണം മഹാപ്രഭു കാട്ടിലൂടെ ഒക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് ആ ഹരിനാമം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ സൗത്ത് ഇന്ത്യയിലൊക്കെ പോയിട്ട് തിരിച്ച് പുരിയിലേക്ക് തന്നെ അദ്ദേഹം തിരിച്ചു വരികയാണ്. പുരിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ജഗന്നാഥന്റെ രഥയാത്ര ഉണ്ടാവും അല്ലെ? എത്ര പേര് രഥം വലിച്ചിട്ടുണ്ടോ? രഥയാത്രയിൽ രഥം വലിച്ചിട്ടുണ്ടോ നിങ്ങളൊക്കെ? എവിടെയെങ്കിലും ആയിട്ട് രഥയാത്ര നടക്കുമ്പോ? തിരുവനന്തപുരത്ത് രഥം വലിച്ചിട്ടുണ്ട് മാതാജി. പണ്ട് പുരിയില് മാത്രമായിരുന്നു. ഉടുപ്പിയില്. അപ്പം പണ്ട് ജഗന്നാഥ് പുരിയിൽ മാത്രമായിരുന്നു ജഗന്നാഥ രഥയാത്ര നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ അവിടെ ഒരു കുഴപ്പമുണ്ട്. എന്താണ് കുഴപ്പം? ജഗന്നാഥ് പുരിയിലെ ഒരു നിയമമാണ്, അത് റൂളാണ്. ആരെയാണ് കയറ്റാത്തത്? അവര് വിദേശികളെ അമ്പലത്തിനകത്ത് കയറ്റില്ല. വിദേശിയാണെങ്കിൽ അവർക്ക് അമ്പലത്തിനകത്ത് കയറാൻ പറ്റില്ല. പിന്നെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തില് ഭൂരിഭാഗം ജനങ്ങളും ഭക്തന്മാരും വിദേശികളാ അല്ലെ? എനിക്ക് വൃന്ദാവനത്തിൽ എവിടെ പോയാലും, വൃന്ദാവന ഇസ്കോൺ ബൽറാം അമ്പലം അറിയപ്പെടുന്ന തന്നെ വിദേശി മന്ദിർ എന്നാ. അതായത് ഓട്ടോയില് വരുന്ന റിക്ഷക്കാരോടൊക്കെ ഇസ്കോൺ അമ്പലത്തിൽ പോകണം എന്ന് പറയുമ്പോൾ അവര് വിദേശി മന്ദിർ ജാനായെന്ന് ചോദിക്കും. വിദേശി മന്ദിർ എന്ന് പറഞ്ഞാൽ അംഗ്രേസി, വെള്ളക്കാരുടെ അമ്പലം. കാരണം പ്രഭുപാദർ എടുക്ക് കിട്ടിയ ആജ്ഞ അങ്ങനെയായിരുന്നു ഗുരുവിൽ നിന്ന് അല്ലെ? വിദേശത്ത് പോയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കണം. വിദേശത്ത്, കാരണം സനാതൻ ധർമ്മം ഇന്ത്യയിലെ ആൾക്കാരൊക്കെ മറന്നു, നമ്മുടെ ധർമ്മമാണത്, നമ്മളത് മറന്നു. എന്നിട്ട് നമ്മള് വിദേശികളെ പോലെ ജീൻസും പാൻറ്റൊക്കെ ഇട്ട് കഴിക്കുന്ന, പിന്നെ സ്പൂണും ഫോർക്കൊക്കെ എടുത്ത് കഴിക്കുന്ന, അവരെ പോലെ ആവാൻ ശ്രമിക്കുന്നു. നമ്മള് സനാതൻ ധർമ്മം മറന്നിട്ട്. അവരോ
നമ്മുടെ സാരിയും ധോത്തിയും കുർത്തയും ഒക്കെ അവർ ധരിക്കുന്നു. നമ്മുടെ നിങ്ങൾ അതിശയപ്പെടും, നിങ്ങൾ കാണണം വൃന്ദാവനത്തിൽ മായപ്പൂര്. നമ്മളെ അമ്പലത്തിൽ തന്നെ ഇപ്പൊ റഷ്യൻ ഡിമോട്ടീസ് ആരൊക്കെയുണ്ട്, അവരൊക്കെ നമ്മളെയും കാളി ഭക്തിയാണ്. ഒരു റഷ്യൻ മാതാജിയാണ് അമ്പലത്തില് പ്രസാദം ഉണ്ടാക്കിയ ഒരു ദിവസം. എല്ലാ ദിവസവും കുറച്ച് ഉണ്ടാക്കും. നമ്മളെയും കാളി നന്നായിട്ട് പ്രസാദം ഉണ്ടാക്കാൻ മാതാജിക്ക് അറിയാം. പലതരം വിഭവങ്ങൾ ഉണ്ടാക്കുന്നത്. എനിക്ക് അതിശയായി പോയി. അവര് എല്ലാ ദിവസവും സാരി ധരിച്ചിട്ടേ വരൂ. എന്താ പറയാ, അവരുടെ അവര് സനാതന ധർമ്മം അങ്ങനെ ഉൾക്കൊള്ളുന്നു. പ്രഭുമാരായാലും രാധാറാണിയുടെ അനുഗ്രഹം മാതാജി. രാധാറാണിയുടെ അനുഗ്രഹം, തീർച്ചയായും രാധാറാണിയുടെ അനുഗ്രഹം. കാരണം അല്ലാതെ നമുക്ക് ഒരിക്കലും പ്രസാദം ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. രാധാറാണിയാണ് കിച്ചൺ എന്ന് പറയുന്നത് തന്നെ രാധാറാണിയുടെ ഒരു സ്ഥലമാണെന്നാ പറയാം. രാധാറാണിയാണ് ഭഗവാൻ ഉണ്ടാക്കിയത്. നമ്മള് നിമിത്തം മാത്രം ഭവസവിശാചി, നമ്മള് വെറും ഏത് ഇൻസ്ട്രുമെന്റ് മാത്രം അല്ലെ. അപ്പം ജഗന്നാഥ് പുരിയില് അകത്ത് വിദേശികൾക്ക് പ്രവേശിക്കാൻ പറ്റില്ല. അപ്പൊ പ്രഭുപാദർക്ക് വളരെ സങ്കടമായി. കാരണം ജഗന്നാഥൻ എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ജഗത്തിന്റെ നാഥനാ, ലോകമെമ്പാടുമില്ല ആൾക്കാരെ നാഥനാണ് ഭഗവാൻ. എന്നിട്ട് വിദേശി ഭക്തൻ അല്ലെങ്കിൽ ഇന്ത്യക്കാര് വിദേശിമാരെന്ന് താരതമ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മളെ ആത്മാവാണ്, ശരീരമല്ല അല്ലെ. എന്തോ കർമ്മം കൊണ്ട് അവരവിടെ ജനിച്ചു എന്നേ ഉള്ളൂ. എന്നിട്ട് അവർക്ക് കയറാൻ പറ്റില്ല. അവർക്ക് വല്ലാത്ത സങ്കടമായിട്ട് പ്രഭുപാദരുടെ അടുത്ത് പോയി പറഞ്ഞു, പ്രഭുപാദർ നമുക്ക് എല്ലാ അമ്പലത്തിലും പോകാൻ പറ്റി, പക്ഷെ ജഗന്നാഥ് പുരിയിൽ മാത്രം പോകാൻ പറ്റില്ല. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? ജഗന്നാഥ് രഥയാത്ര എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ കാണാൻ പറ്റാത്ത ഭക്തന്മാരെ ഭഗവാൻ കാണാൻ വേണ്ടി പുറത്തു വരുന്ന ഒരു ദിവസം, അതാണ് രഥയാത്ര. അപ്പൊ പക്ഷെ രഥയാത്രക്ക് പുരിയിൽ പോകാൻ പറ്റില്ല, അത്രയും തിരക്കായിരിക്കും. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ വരിക. അതിനിടയിൽ എങ്ങനെയാ പോയി വലിക്കുക? അങ്ങനെ പ്രഭുപാദർ ജഗന്നാഥനെ എല്ലാ ലോകമെമ്പാടും സ്ഥാപിച്ചു. അവിടെയൊക്കെ രഥയാത്ര നടത്തി അല്ലെ. നിങ്ങളിപ്പം ജസ്റ്റ് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ മതി, ജഗന്നാഥ് രഥയാത്ര. ലോകമെമ്പാടും നമ്മളെയും കാളി ഡബിൾ ഇതിലാണ്, ഇരട്ടി ഇതിലാണ് ആഘോഷം പുറത്തൊക്കെ നടക്കുന്നത്. ഇപ്പൊ ജഗന്നാഥനെ വലിക്കൽ, ജഗന്നാഥന്റെ കയറ് വലിക്കുമ്പോൾ നമ്മൾ എന്താ പ്രാർത്ഥിക്കേണ്ടത്? ഭഗവാനെ നമ്മുടെ ഹൃദയമാകുന്ന വൃന്ദാവനത്തിലേക്ക് വലിക്കുകയാണ്. എങ്ങനെയാണ് ഈ രഥയാത്ര തുടങ്ങിയത് അറിയോ? എങ്ങനെയാണ് തുടങ്ങിയത് രഥയാത്ര? തുടക്കം എങ്ങനെയായിരുന്നു? ശ്രീല പ്രഭുപാദർ അതല്ലേ? അല്ല, എന്താ ഈ ലീല എങ്ങനെയാണ് ആരംഭിച്ചത്? ആരാണ് ഈ രഥയാത്ര ആദ്യം ചെയ്തത്? ഗോപിമാരാണ് ചെയ്തത്. എങ്ങനെയാണ്? വൃന്ദാവനത്തിലേക്ക് കൊണ്ടുപോകല്ലേ, കൊണ്ടുപോകണം അല്ലെ. അപ്പൊ ഗോപിമാര് കൃഷ്ണൻ വൃന്ദാവനം വിട്ട് വന്നു, ദ്വാരകയിൽ പോയി. അവിടെ 16,108 ഭാര്യമാരൊക്കെ ഉണ്ടായി. അപ്പൊ ഭഗവാൻ തിരിച്ചു വൃന്ദാവനത്തിലേക്ക് വന്നില്ല. പക്ഷെ ഒരുപാട് വർഷം, 100 വർഷം കഴിഞ്ഞിട്ട് ഗോപിമാര് വീണ്ടും കൃഷ്ണനെ കാണുന്ന സമയത്ത് ഭഗവാൻ ജഗന്നാഥനായി. അതായത് ആ വിരഹത്തിൽ കണ്ണൊക്കെ വലുതായി, കൈയും കാലൊക്കെ ഉള്ളിൽ പോയി. ആ സമയത്ത് ഗോപിമാര് മനസ്സിൽ വിചാരിച്ചു, മനസ്സിൽ അവരൊരു രഥം സ്ഥാപിച്ചിട്ട് അതിൽ ജഗന്നാഥനെ ഭഗവാനെ അവിടെ ഇരുത്തിയിട്ട് തിരിച്ച് വൃന്ദാവനത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന പോലെ ഗോപിമാരൊക്കെ തിരിച്ച് ഭഗവാനെ വൃന്ദാവനത്തിൽ കൊണ്ടുപോകുന്നു. അതാണ് രഥയാത്ര. അപ്പൊ നമ്മൾ രഥയാത്രയ്ക്ക് പോകുമ്പം നമ്മൾ ആ കയറ് വലിച്ചു കഴിഞ്ഞാൽ മോക്ഷം കിട്ടുന്ന, ഇനി പുനർജന്മം എടുക്കേണ്ട ആവശ്യമില്ല. ആ കയറൊരിക്കൽ തൊട്ട് വലിച്ചാൽ മാത്രം മതി. അപ്പൊ ഇസ്കോണിൽ നമ്മൾ അത് രഥയാത്ര ചെയ്യുന്നത് ഭക്തന്മാർക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്ക് വേണ്ടി. പുറത്തുള്ള ആൾക്കാരൊക്കെ വിളിച്ചിട്ട് രഥം ഒന്ന് തൊട്ട് വലിച്ചാൽ മാത്രം മതി, 1 മിനിറ്റ് 5 മിനിറ്റ് വലിച്ചാൽ മതി എന്ന് പറയും. അങ്ങനെ എല്ലാരും വന്നിട്ട് വലിക്കും. ഇന്ന ജാതിയിലെ ആൾക്കാരെന്ന്, ഇന്ന മതത്തിലെ ആൾക്കാരെന്നുള്ള ആർക്ക് വേണമെങ്കിൽ വലിക്കാം അല്ലെ. എന്നിട്ട് ജഗന്നാഥന് പ്രസാദം ഓഫർ ചെയ്തുകൊണ്ടിരുന്നിട്ട് അവിടുന്ന് പ്രസാദം എറിഞ്ഞു കൊടുക്കും. എന്റെ പ്രഭു ഭക്തനായത് അങ്ങനെയാണ്. ഒരു ദിവസം കണ്ണൂരിലെ രഥയാത്ര നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം അവിടെ ഇവിടെ സൈഡിലുണ്ടായിരുന്നു. അന്നേരം കൃഷ്ണാപത്തിലൊന്നുമില്ല, ഒരുപാട് ഒരു 10 വർഷം മുമ്പ്. ആ സമയത്ത് ഈ ഷോപ്പുകാരുണ്ടാവില്ല, ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്നത്, ഫ്രൂട്ട്സ് വിൽക്കുന്ന ആൾക്കാരൊക്കെ ബോക്സ് കണക്കിന് ഫ്രൂട്ട്സ് ജഗന്നാഥന് ഓഫർ ചെയ്യും. അപ്പൊ ഒരു ബോക്സിൽ കുറെ ഓറഞ്ചും ആപ്പിളൊക്കെ ഇട്ടിട്ട് ജഗന്നാഥന് ഓഫർ ചെയ്തു. അപ്പൊ രഥത്തിൽ തന്നെ ഓഫർ ചെയ്ത് പൂജാരിമാര് രഥത്തിൽ തന്നെ ആപ്പിളും ഓറഞ്ചൊക്കെ വലിച്ചെറിയും പ്രസാദമായിട്ട്. അപ്പൊ ഒരു ദിവസം യാത്ര നടക്കുന്ന സമയം അദ്ദേഹം ദൂരെയായിരുന്നു നിൽക്കുന്നുണ്ടായേ. അവിടുന്ന് ഒരു പൂജാരി ഒരു ഓറഞ്ച് എടുത്തിട്ട് എറിഞ്ഞു. ആ ഓറഞ്ച് കഴിച്ച അതൊരു മഹാപ്രസാദമായി അല്ലെ. അത് മഹാപ്രസാദം കഴിച്ചതിലൂടെ ഭക്തനായി. അതായത് അതിലൂടെ പിന്നീട് അവര് എല്ലാരും ഇൻവൈറ്റ് ചെയ്തു, ഇങ്ങനെ വരണം, അമ്പലത്തിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മെല്ലെ മെല്ലെ നാമജപമൊക്കെ ജപിച്ചു തുടങ്ങി. അപ്പൊ രഥയാത്ര നമ്മൾ ചെയ്യുന്നത് മെയിനായിട്ടും വേറെ ആൾക്കാരെയും ഭക്തരാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം രഥയാത്ര സമയത്ത് ചൈതന്യ മഹാപ്രഭുക്ക് എന്തെന്നില്ലാത്ത ആനന്ദാണ് കാണാൻ പറ്റുന്നുണ്ട് അല്ലെ. നൃത്തം വെക്കും അദ്ദേഹം രഥത്തിന് മുമ്പ്. ചൈതന്യ മഹാപ്രഭു കുറച്ച് മുമ്പിൽ എത്തിക്കഴിഞ്ഞിട്ട് രഥം മെല്ലെ വരുന്നുണ്ടെങ്കിൽ ചൈതന്യ മഹാപ്രഭു അവിടെ നിന്നിട്ട് തിരിഞ്ഞു നോക്കും. ഒരു ദിവസം രഥം വന്നോണ്ടിരിക്കുന്ന സമയത്ത് രഥം അവിടെ സ്റ്റക്കായി, രഥം വരുന്നില്ല.
ഒരുപാട് പേര് വലിച്ചിട്ടും വരുന്നില്ല. ആനകളെ കൊണ്ടുവന്നു എന്നിട്ട് വലിച്ചിട്ടും വരുന്നില്ല. പിന്നെ ചൈതന്യ മഹാപ്രഭു എന്ത് ചെയ്തു എന്ന് വെച്ചാൽ രഥത്തിന്റെ ബാക്കിൽ പോയിട്ട് തന്റെ നെറ്റി രഥത്തിനെ ജസ്റ്റ് ഒന്ന് സ്പർശിച്ച ഉടനെ തന്നെ രഥം അനങ്ങാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ ഒരുപാട് ലീലകള് രഥയാത്ര സമയത്ത് തന്നെ ജഗന്നാഥ്പുരിയിൽ നടന്നിട്ടുണ്ട്. അപ്പം മഹാപ്രഭുവിന് ഏറ്റവും ഇഷ്ടമുള്ള സമയമായിരുന്നു ആ ഒരു രഥയാത്ര. ഒരു ദിവസം ചൈതന്യ മഹാപ്രഭു ജാരിക്കണ്ട വനത്തിൽ പോവായിരുന്നു. ചാരിക്കണ്ട വനത്തില്. ആ വനത്തിൽ പോയിട്ട് അദ്ദേഹം അവിടെ നിന്നൊക്കെ ഹരി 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 എന്ന് പറഞ്ഞിട്ട് ഡൂലെ ഡൂലെ ഗോരച്ചന്ദ് ഹരി ഗുണഗായി. അപ്പം ചൈതന്യ മഹാപ്രഭു ഡാൻസ് ചെയ്തുകൊണ്ട് ആ കാട്ടിൽ പോയിട്ട് ഹരിനാമം ചൊല്ലാൻ തുടങ്ങി. അത് കേട്ട ഉടനെ എല്ലാ മൃഗങ്ങളും അല്ലെ അവിടത്തേക്ക് ഓടി വന്ന്. സാധാരണ പുലിയും എന്താ പറയാ മാനും ശത്രുക്കളാണ്. പക്ഷേ ഹരിനാമം കേട്ട ഉടനെ പുലിയും മാനും ഒക്കെ ആലിംഗനം ചെയ്യാൻ തുടങ്ങി. എല്ലാവരും നൃത്തം വെക്കാൻ തുടങ്ങി. കാരണം അവരും ഭഗവാന്റെ അംശം തന്നെയാണ് അല്ലെ. ആ ഒരു മൃഗത്തിന്റെ ശരീരം എന്തോ കർമ്മം കൊണ്ട് മൃഗത്തിന്റെ ശരീരത്തിൽ വന്നെന്ന് മാത്രം. അപ്പൊ മഹാപ്രഭു പോയിട്ട് അവിടെയുള്ള മൃഗങ്ങളെ പോലും മോക്ഷപ്രാപ്തി കിട്ടി. ഒരു ദിവസം മഹാപ്രഭു ഒരു ദിവസം കീർത്തനം ചെയ്തുകൊണ്ട് പോകുമ്പോൾ മഹാപ്രഭുവിന്റെ പാർഷദന്മാരൊക്കെ ഉണ്ടായിരുന്നു. മഹാപ്രഭു അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഒരു പട്ടിയും നായിയും അവിടെ വന്നു കീർത്തനം ചെയ്തു. ഇത് കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും അതിനെ ഓടിക്കാൻ ശ്രമിച്ചു. പക്ഷെ ശിവാനന്ദ സേന പറഞ്ഞു അതിനെ ഓടിക്കണ്ട, അതിന് പ്രസാദം കൊടുക്കണം എന്ന് പറഞ്ഞ് ആ നായിക്ക് എല്ലാ ദിവസവും പ്രസാദം കൊടുക്കാൻ തുടങ്ങി. ഒരു ദിവസം ഈ നായയെ കാണുന്നില്ല. പിന്നീട് ഇവര് ബോട്ടൊക്കെ പിടിച്ച് ഗംഗയൊക്കെ ക്രോസ് ചെയ്ത് മായപ്പൂരിൽ അവിടെ പോയപ്പം മഹാപ്രഭു അവിടെ തേങ്ങ പൂളിയിട്ട് ഇങ്ങനെ പ്രസാദം കഴിക്കുമ്പം അതിന്റെ ഉച്ഛിഷ്ടം ഈ നായ്ക്ക് എറിഞ്ഞു കൊടുത്തു, പട്ടിക്ക്. എന്നിട്ട് അത് കഴിച്ചുകൊണ്ട് ആ നായ് എന്താ പറയാ മോക്ഷപ്രാപ്തി ചതുർഭുജ രൂപത്തില് തിരിച്ച് ഭഗവാന്റെ ധാമിലേക്ക് പോയി. അപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പം ഇതിന്റെ അർത്ഥം എന്താ? നാമം ജപിക്കുമ്പം നിങ്ങൾ ഗാർഡനിലൊക്കെ പോയിട്ട് ജപിക്കാം, വീട്ടിന്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ നടന്ന് ജപിക്കുമ്പം അവിടെയുള്ള പക്ഷികളും മൃഗങ്ങളും അവിടെയുള്ള ചെടികൾക്ക് പോലും അവരൊക്കെ ആത്മാക്കളാണ് അല്ലെ. ആ ശരീരം കിട്ടിയെന്ന് മാത്രം അവർക്കും ആ നാമം കേൾക്കാൻ പറ്റും. അല്ലെങ്കിൽ അവർക്കും മോക്ഷപ്രാപ്തി അടുത്തത് ഒരു മനുഷ്യജന്മം കിട്ടാൻ വേണ്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഒച്ചത്തിൽ നാമം ജപിക്കണം എന്ന് പറയുന്നത്. ശരിക്കും ഒച്ചത്തിൽ ജപിക്കണം. ഒരുപാട് ഒച്ചത്തില് ജപിച്ചിട്ട് അയൽവാസികളെ ബുദ്ധിമുട്ടിപ്പിക്കണം എന്നല്ല, പക്ഷെ നമുക്കും കേൾക്കണം, ചുറ്റുള്ളവർക്കും കേൾക്കാൻ പറ്റണം. നമ്മളായിരിക്കും ആ വീട്ടിൽ ആർക്കും കേൾക്കാൻ പറ്റുന്നില്ലല്ലോ, അങ്ങനെയല്ല. സൂക്ഷ്മ ജീവികൾ ഉണ്ടാവും, ചെറിയ ചെറിയ പാറ്റകൾ ഉണ്ടാവും അല്ലെ, അവർക്കൊക്കെ കേൾക്കാൻ പറ്റും ആക്ച്വലി ഹരിനാമം. അങ്ങനെ മഹാപ്രഭു പിന്നീട് വലിയ ഒരു പണ്ഡിതനായിട്ട് രൂപഗോസ്വാമിയെയും സനാതൻ ഗോസ്വാമിയെയും മീറ്റ് ചെയ്യാണ്. പിന്നീട് അങ്ങനെയാണ് രൂപഗോസ്വാമിക്ക് 10 ദിവസം രൂപഗോസ്വാമിക്ക് ശിക്ഷ നൽകി. ആ രൂപഗോസ്വാമി ആ ശിക്ഷകളൊക്കെ എഴുതിയിട്ടുള്ള പുസ്തകമാണ്. ഏത് പുസ്തകമാണത്? ഭക്തിരസാമൃത സിന്ധു. വെരി ഗുഡ്. അപ്പൊ രൂപഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിൽ നിന്ന് കേട്ടറിഞ്ഞ കാര്യങ്ങൾ എഴുതിയ ബുക്കാണ് ഭക്തിരസാമൃത സിന്ധു. അങ്ങനെ ഓരോ പുസ്തകങ്ങളും സനാതൻ ഗോസ്വാമിയും ഹരിഭക്തി വിലാസം ഇതൊക്കെ എഴുതിയത് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ കേട്ടിട്ടാണ്. അപ്പൊ അങ്ങനെ ഒരു ദിവസം മഹാപ്രഭു ഇങ്ങനെ മായാവതി സന്യാസിയായിട്ടും ഭക്തി ചെയ്തുകൊണ്ട് നടക്കുകയാണ്. മായാവതി സന്യാസി സാധാരണ ഭഗവാന്റെ രൂപത്തിൽ വിശ്വസിക്കുന്നില്ല, പക്ഷെ ചൈതന്യ മഹാപ്രഭു രൂപത്തിൽ വിശ്വസിക്കുന്നുണ്ട്, പിന്നെ നാമത്തിൽ വിശ്വസിക്കുന്നുണ്ട്, ലീലകളൊക്കെ പറഞ്ഞു നടക്കുന്നത്. അപ്പൊ മായാവതി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. കുറെ മായാവതി സന്യാസികള് മഹാപ്രഭുവിനെ വിളിച്ചു വരുത്തി. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താ ചെയ്യുന്നത്? മായാവതി സന്യാസികള് ഇങ്ങനത്തെ കാര്യമൊന്നും അല്ല ചെയ്യാൻ പാടില്ല. അപ്പൊ അത് പറയാൻ അവർ പോകുമ്പം ചൈതന്യ മഹാപ്രഭു അവിടെ ഇരുന്നതേ ഉള്ളൂ. മഹാപ്രഭുവിൽ നിന്നും എന്തെന്നില്ലാത്തൊരു വെളിച്ചം പുറത്തേക്ക് വന്നു. അതെന്താ വെളിച്ചം? ഭഗവാനിൽ നിന്ന് വരുന്ന ആ പ്രകാശം ബ്രഹ്മജ്യോതി അല്ലെ, ബ്രഹ്മജ്യോതി. വദന്തി തത്വവിദസ്തത്വജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനി. അപ്പൊ ഭഗവാനിൽ തന്നെയാണ് ബ്രാഹ്മണോഹി പ്രതിഷ്ഠ അഹം. ബ്രഹ്മൻ ഉള്ളത് ബ്രഹ്മനോഹി പ്രതിഷ്ഠ. ബ്രഹ്മനും ഭഗവാനിൽ നിന്ന് തന്നെ വരുന്ന ജ്യോതിയാണ്, ബ്രഹ്മാവിൽ വരുന്ന ലൈറ്റ് ആണ് അല്ലെ ബ്രഹ്മൻ, ആ ജ്യോതി. അപ്പൊ അത് കണ്ട ഉടനെ സന്യാസിമാർക്കെല്ലാം അതിശയം തോന്നി. ഇതാരാണ്? ഇത് സാധാരണ സന്യാസി അല്ലല്ലോ. അപ്പൊ കുറച്ചു പേർക്ക്, അതില് ഒരു സന്യാസി ഉണ്ടായിരുന്നു, പ്രകാശാനന്ദ സരസ്വതി. അദ്ദേഹത്തിന് മാത്രം മനസ്സിലായി ഇത് സാധാരണ ഒരു വ്യക്തിയല്ല, ഇത് ഭഗവാൻ തന്നെയാണെന്ന് മനസ്സിലായി. അങ്ങനെ ആ മായാവാദികളോട് ഭാഷ്യം ഇതൊക്കെ പറഞ്ഞു കൊടുത്ത്, ഭഗവാന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെയും ഭക്തന്മാരാക്കി. അങ്ങനെ പ്രകാശാനന്ദ സരസ്വതി പ്രബോധാനന്ദ സരസ്വതിയായി മാറി. അപ്പം മായാവാദികളൊക്കെ ഭക്തന്മാരായി, പക്ഷെ ഭക്തന്മാർ ഒരിക്കലും മായാവാദികളാവില്ല. എന്തുകൊണ്ടാ? കഴിയാറായി. ഭഗവാൻ
ആദ്യമേ ഭഗവാൻ രൂപം ഉണ്ടെന്ന് ആദ്യമേ ഉന്നതമായ രുചി അനുഭവിച്ചത് കൊണ്ട്. ഓക്കെ, ഭക്തന്മാർക്ക് ഓൾറെഡി ആദ്യമേ ഭഗവാന് രൂപം ഉണ്ടെന്ന് മനസ്സിലായി, അതുകൊണ്ട് ഹയർ അതുകൊണ്ട് ടേസ്റ്റ് കിട്ടിയത് കൊണ്ട്. ഹയർ ടേസ്റ്റ് കിട്ടി. പരം ദൃഷ്ട്വാ നിവർത്തന്തേ. അപ്പൊ നിങ്ങൾക്ക് ഞാനിപ്പം ഒരു വലിയ ഗുലാബ് ജാമുൻ എടുത്തിട്ട് വായിൽ വെച്ചു തന്നു. ഓക്കെ, അതിലും ഇങ്ങനെ അതിന്റെ എന്താ മധുരം ഇങ്ങനെ ഊറുന്നുണ്ട്. അതായത് ഷുഗർ സിറപ്പിലാണല്ലോ ഇട്ട് വെക്കാം ഗുലാബ് ജാമുൻ, രസഗുള ഇതൊക്കെ. അപ്പൊ അത് നിങ്ങൾ കഴിച്ചു, വായ് ഫുള്ള് മധുരായി. അതിനുശേഷം നിങ്ങൾക്കൊരു ലഡുവോ വേറെ എന്തെങ്കിലും ഒരു ചെറിയ മധുരമുള്ള സ്വീറ്റ് തന്നാൽ നിങ്ങൾക്ക് അതിന് മധുരം കിട്ടോ? ഇല്ല. അതുപോലെ ഭക്തന്മാർക്ക് വരം ദൃഷ്ട്വാ നിവർത്തന്തേ, ഒരു ഹയർ ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞോ, നിങ്ങൾക്ക് നാമത്തിന്റെ രുചി മനസ്സിലായി, ഭഗവാന്റെ രൂപത്തിന്റെ ഭംഗി മനസ്സിലായി, പ്രസാദം നിങ്ങൾ രുചിച്ചു, കീർത്തനം കേട്ടു, ഭക്തന്മാരുടെ സത്സംഗത്തിലുണ്ട്, നിങ്ങൾ ശാസ്ത്രങ്ങൾ പഠിച്ചു, നിങ്ങൾ ഏറ്റവും ഉയർന്ന ടേസ്റ്റിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മായാവതിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം ഭഗവാൻ നിരാകാരാണ്, നിരൂപമാണ്. അവിടെ ഒരു സേവാനന്ദം ഇല്ല, അവിടെ ബ്രഹ്മാനന്ദം മാത്രമാണ്. ബ്രഹ്മത്തിന്റെ ഒരു ആനന്ദം അത് കുറച്ച് സമയം ഉണ്ടാവും. ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എയറിൽ ആകാശത്ത് കുറെ സമയം നിൽക്കാൻ പറ്റില്ല, അത് ലാൻഡ് ചെയ്യണം. അപ്പൊ മായാവതികള് ആരു കൃച്ഛേന പരംപദം തത് പതന്തി അത, അവര് തിരിച്ചു വീഴും. എന്നേരവിന്ദാക്ഷ വിമുക്തമാനിന ത്വയ്യർത്ഥഭാവാത് അവിശുദ്ധ ബുദ്ധയ ആരൂഹ്യ കൃച്ഛേന പരംപദം തത് പതന്തി അതോ അനാദൃതദിഷ്ടം വിദാഗൃഹ. സോ മായാവതികൾ ശരിക്കും വിമുക്തമാനിന, എനിക്ക് മോക്ഷം കിട്ടിയെന്ന്. പക്ഷേ ആരൂഹ്യ കൃച്ഛേന പരംപദം തത് പതന്തി അത് അവര് വീഴും. അവർ ബ്രഹ്മജ്യോതിയിലേക്ക് പോയി കഴിഞ്ഞ് മരിച്ചതിന് ശേഷം ആത്മാവ് ബ്രഹ്മജ്യോതിയിൽ എത്തിക്കഴിഞ്ഞാൽ തിരിച്ചു ഭൂമിയിലേക്ക് വരേണ്ട വരും. കാരണം ബ്രഹ്മജ്യോതിയിൽ അധിക സമയം നിൽക്കാൻ പറ്റില്ല, അവിടെ ബ്രഹ്മാനന്ദം മാത്രം, സേവയില്ല. പക്ഷെ ഭക്തന്മാര് സേവാനന്ദം കിട്ടും അല്ലെ. നിങ്ങളിപ്പം ഭഗവാനെ മാല ചാർത്തുമ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. നിങ്ങൾ വിചാരിക്കേണ്ട അമ്പലത്തിൽ പോയിട്ട് സേവ ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങളെ വീട് ഒരു അമ്പലാക്കി മാറ്റുക. എല്ലാ ദിവസവും അവിടെ പൂക്കളൊക്കെ ശേഖരിച്ചിട്ട് ഭഗവാന്റെ മാല കെട്ടിക്കൊടുക്കുക, തുളസി മാല കെട്ടുക. അത് കെട്ടുമ്പം ഭഗവാന്റെ ഓരോ കീർത്തനങ്ങൾ ഇങ്ങനെ പാടുക. അപ്പൊ അതൊക്കെ സേവാണ്. നിങ്ങൾ ചെയ്യുന്ന ആ ഒരു ആനന്ദം കിട്ടും നിങ്ങൾക്ക് അല്ലെ. ഭഗവാന്റെ നൈവേദ്യം ഉണ്ടാക്കുക. അപ്പൊ അതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ആനന്ദം കിട്ടും. പക്ഷെ ബ്രഹ്മാനന്ദം, മായാവതികൾക്ക് എന്താ ആനന്ദം? ഒരു ആനന്ദവും ഇല്ല. കാരണം ഭഗവാന് രൂപേ ഇല്ല എന്നല്ലേ അവര് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് മായാവതികള് ഭക്തന്മാരാകും, കാരണം അവർക്ക് ഹയർ ടേസ്റ്റ് കിട്ടും. പക്ഷെ ഭക്തന്മാർ ഒരിക്കലും മായാവതിയിലേക്ക് താഴില്ല. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ പിന്നീടുള്ള കാലങ്ങള് ചൈതന്യ മഹാപ്രഭു ജഗന്നാഥ് പുരിയിൽ തന്നെ അവിടെ തന്നെ താമസിച്ച് നിത്യാനന്ദ പ്രഭു എപ്പോഴും കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഒരു ദിവസം ചൈതന്യ മഹാപ്രഭു നൃത്തം ചെയ്തുകൊണ്ടിരിക്കുമ്പം മഹാപ്രഭുവിന്റെ ദണ്ഡ വടി അവിടെ വെച്ചിട്ട് നിത്യാനന്ദ പ്രഭു എന്ത് ചെയ്തു? മഹാപ്രഭു ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീഴുന്ന സമയത്ത് ആ വടി അവിടെ കൊണ്ടുവച്ചു. അങ്ങനെ വടി 3 കഷ്ണങ്ങളായി മാറി. കാരണം ഏകദണ്ഡി സന്യാസി, മായാവതികൾ ഏകദണ്ഡി സന്യാസി എന്ന് പറഞ്ഞാൽ ഞാനും ഭഗവാനാണ്, നീയും ഭഗവാൻ, എല്ലാവരും ഭഗവാൻ, അതാണ് ഏകദണ്ഡി. പക്ഷെ ത്രിദണ്ഡി സന്യാസിയാണ് വൈഷ്ണവ സന്യാസിമാര്. അതായത് മനസ്സും വാക്കും ശരീരവും. നമ്മള് ദീക്ഷ എടുത്തിട്ട് 3 ചുറ്റിടുന്നുണ്ട് അല്ലെ കണ്ണിമാല. ദീക്ഷ എടുക്കുന്നതിന് മുമ്പ് ആരും 3 ചുറ്റിടാൻ പാടില്ല. കാരണം ദീക്ഷ എടുത്തതിന് ശേഷം മാത്രമേ 3 ചുറ്റ്, അതുവരെ നിങ്ങൾക്ക് 1 ചുറ്റോ 2 ചുറ്റോ ഇടാൻ പറ്റും. 3 ചുറ്റ് നിങ്ങൾ ദീക്ഷ എടുത്തതിന് ശേഷം. കാരണം മനസ്സ്, വാക്ക്, ശരീരം. BMW എന്ന് പറഞ്ഞ കാറില്ലേ, അതുപോലെ ഭക്തന്മാർക്കും BMW, ബോഡി മൈൻഡ് വേർഡ്സ്, ഇത് 3ഉം ഭഗവാന് സമർപ്പിച്ചു എന്നാണ് ദീക്ഷ എടുത്തു കഴിഞ്ഞതിന്റെ അർത്ഥം. അപ്പം അങ്ങനെ ആ ദണ്ഡ മുറിഞ്ഞ് 3 കഷ്ണായി മാറി. ചൈതന്യ മഹാപ്രഭു ദേഷ്യം വന്നു, എന്റെ ദണ്ഡ എന്തിനാ മുറിച്ചത്? അപ്പൊ നിത്യാനന്ദ പ്രഭു പറഞ്ഞു, അങ്ങേക്ക് ദണ്ഡത്തിന്റെ ആവശ്യമുണ്ട്, അങ്ങ് ഭഗവാൻ തന്നെയല്ലേ. അപ്പം ആരെങ്കിലും ചൈതന്യ മഹാപ്രഭു കൃഷ്ണനാണെന്ന് പറയുമ്പോ മഹാപ്രഭു എന്താ ചെയ്യാ? ചെവി പൊത്തിയിട്ട് ഓടും. വിഷ്ണു വിഷ്ണു, ഞാൻ ഭഗവാനല്ല, ഞാൻ ഭഗവാനല്ല എന്ന് പറയും. അതൊരു എളിമത്വം മാത്രം. അത് കൂടുതൽ ആൾക്കാര് ഞാൻ ഭഗവാനാണെന്ന് പറഞ്ഞു വരുന്നതിന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ അവസാനത്തെ ലീലകള്, അവസാനം അദ്ദേഹം ഗംഭീര എന്ന് പറഞ്ഞ സ്ഥലത്ത്, ജഗന്നാഥ് പുരി തന്നെ ഗംഭീര എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു ചെറിയ മുറിയില് എപ്പോഴും നാമം ജപിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് തോട്ട ഗോപിനാഥ് അമ്പലം എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്. അപ്പൊ അവിടെ ഗദാധർ പണ്ഡിറ്റ് ഇവിടെ എപ്പോഴും സേവ ചെയ്യും. അപ്പൊ ഭഗവാന്റെ വിഗ്രഹം വലിയ വിഗ്രഹമാണ് അവിടെ. എന്നിട്ട് ഒരു ദിവസം മഹാപ്രഭു അവിടുത്തെ തോട്ടത്തില്, അതുകൊണ്ട് ആ പേര് വന്നത്, തോട്ടം വൃത്തിയാക്കുന്ന സമയത്ത് അവിടെ ഒരു കുഴിച്ചപ്പം ഒരു വിഗ്രഹം കിട്ടി. അതാണ് ഗോപിനാഥന്റെ വിഗ്രഹം. എന്നിട്ട് അവിടെ സ്ഥാപിച്ചു. എന്നിട്ട് അവിടെ സ്ഥാപിച്ചതിന് ശേഷം തോട്ട ഗോപിനാഥ് എന്ന അമ്പലത്തിന്റെ പേര് വന്നു. അവിടെ ഗദാധർ പണ്ഡിത്തിനെ പൂജയ്ക്ക് വേണ്ടി ആക്കി. അപ്പൊ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലേ, ഭഗവാന്റെ നെറ്റിയിലൊക്കെ കളപ്പൊക്കെ പൂശി അങ്ങനെയൊക്കെ ഡെക്കറേറ്റ് ചെയ്യണം. ഭഗവാന്റെ വലിയ വിഗ്രഹമായിരുന്നു. അപ്പൊ അവസാനം ഗദാധർ പണ്ഡിത്തിന് വയസ്സായ സമയത്ത്, കൂനൊക്കെ വന്ന് ഇങ്ങനെ വയസ്സായ സമയത്ത് ഭഗവാനെ അലങ്കരിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഗദാധർ പണ്ഡിറ്റ് പ്രഭു പറഞ്ഞു, ഞാൻ ഇനി ഒരിക്കലും ഇനി എനിക്ക് വയസ്സായി, ഇനി എനിക്ക് അലങ്കരിക്കാൻ പറ്റില്ല, ഞാൻ വേറെ പൂജാരിയെ സ്ഥാപിക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വിരമിച്ചു. പക്ഷെ അന്ന് രാത്രി അവിടെ ഒരു അത്ഭുതം നടന്നു. എന്താ നടന്നേ അറിയോ? ഭഗവാൻ എന്ത് ചെയ്തു? ആ വിഗ്രഹം ചെറുതായി.
എന്താ ചെറുതായി, എങ്ങനെ ചെറുതായി നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഭഗവാൻ എന്താ ചെയ്തേ? കുനിഞ്ഞു നിന്നു. കാല് മടക്കി അവിടെ ഇരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ആ വസ്ത്രത്തിന്റെ ഉള്ളിലൂടെ അല്ലെ. ഭഗവാൻ ശമ്പളം മടക്കി ഇങ്ങനെ ഇരിക്കില്ലേ, കാലിങ്ങനെ ഇങ്ങനെ ക്രോസ് ആക്കിയിട്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് കൊടുത്തു. ആർക്ക് വേണ്ടി? ഗദാധർ പണ്ഡിറ്റ്. ഗദാധർ പണ്ഡിറ്റ് ആരാ? ആരുടെ അവതാര? രാധാറാണിയുടെ തന്നെ അവതാരം അല്ലെ. രാധാറാണിയായിട്ട് വന്നു. ആ, ഗദാധർ പണ്ഡിറ്റ്, രാധാറാണി. അപ്പം ഗദാധർ പണ്ഡിറ്റ് തന്നെയാണ് രാധാറാണിയായിട്ട് വന്നത്. അപ്പൊ രാധാറാണി അല്ലെ, അത്രയും ഭഗവാൻ രാധാറാണിക്ക് വേണ്ടി അവിടെ ഇരുന്ന് കൊടുത്തു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ഇരുന്ന് കൊടുത്തതെന്ന് വെച്ചാൽ എന്താ പറയാ, സേവ സ്വീകരിക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഈ സ്ഥലത്തായിരുന്നു മഹാപ്രഭു അവസാനത്തെ ലീലകള് ഗദാധർ പണ്ഡിറ്റും മഹാപ്രഭുവും കൂടെ ഇരുന്ന് ഭാഗവതം വായിക്കും. ഏത് സ്കന്ധാണ് വായിക്കാന്നറിയോ? ഏത് സ്കന്ധാണ് മഹാപ്രഭുവിന് ഏറ്റവും ഇഷ്ടം? 10ാം സ്കന്ധം. ഏഴാം സ്കന്ധം. 7ാം സ്കന്ധത്തിലെ പ്രഹ്ലാദനെ കുറിച്ചിട്ടുള്ള ലീലകളാണ് മഹാപ്രഭു എപ്പോഴും കേൾക്കും. 100 പ്രാവശ്യമൊക്കെ കേൾക്കും. പിന്നെയും പറയും. അവസാനം ആ പുസ്തകം കണ്ണീര് വീണ് പുസ്തകത്തിന്റെ മഷിയൊക്കെ ഇളകാൻ തുടങ്ങി. അന്നത്തെ കാലത്ത് ഓലയിലൊക്കെ ഇങ്ങനെയൊക്കെയല്ലേ എഴുതുക, അങ്ങനെ പ്രിന്റ് അല്ലല്ലോ. അപ്പൊ അതൊക്കെ ഇളകാൻ തുടങ്ങി. അങ്ങനെ ഭാഗവതം വായിക്കുമായിരുന്നു. അപ്പൊ അവസാനം സച്ചിമാതാവിനോടും എല്ലാവരോടും പറഞ്ഞു. പക്ഷെ എല്ലാവർക്കും കൃഷ്ണപ്രേമം കൊടുത്തു മഹാപ്രഭു. ഈവൻ മൃഗങ്ങൾക്ക് പോലും കൃഷ്ണപ്രേമം കൊടുത്തു. പക്ഷെ സച്ചിമാതാവിന് മാത്രം കൃഷ്ണപ്രേമം കിട്ടിയില്ല. സ്വന്തം അമ്മക്ക് കൃഷ്ണപ്രേമം കിട്ടിയില്ല. എന്തുകൊണ്ടാണെന്നറിയോ? മഹാപ്രഭു എല്ലാവർക്കും കൃഷ്ണപ്രേമം കൊടുത്തു, പക്ഷെ അമ്മക്ക് മാത്രം കൊടുത്തില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാ മഹാപ്രഭു പറഞ്ഞു, അമ്മ വൈഷ്ണവ അപരാധം ചെയ്തു. കാരണം മൂത്ത മകൻ വിശ്വരൂപൻ സന്യാസം സ്വീകരിച്ചത് എങ്ങനെയാണ്? വിശ്വരൂപൻ എല്ലാ ദിവസവും അദ്വൈതാചാര്യരുടെ വീട്ടിൽ പോകും. എന്നിട്ട് അവിടുത്തെ ഭാഗവത കഥകളൊക്കെ കേട്ടിട്ടാണ് സന്യാസം സ്വീകരിച്ചത്. അപ്പൊ ആ വിശ്വരൂപ സന്യാസം സ്വീകരിച്ചപ്പോ അമ്മക്ക് ദേഷ്യം വന്നിട്ട് അമ്മ അദ്വൈതാചാര്യനെ എന്തൊക്കെയോ വിഷമം കൊണ്ട് ചീത്ത പറഞ്ഞു. പിന്നീട് തന്റെ വേറൊരു ഏകപുത്രൻ, അച്ഛൻ ഭർത്താവ് മരിച്ചു, മൂത്തപുത്രൻ സന്യാസം എടുത്തു. ആകെയുള്ളത് ഒരു 2ാമത്തെ മകനായ വിശ്വംഭരൻ. പക്ഷെ അവനും സന്യാസം സ്വീകരിക്കാൻ പോവാണ് അദ്വൈതാചാര്യർ പറഞ്ഞതുകൊണ്ട്. അപ്പൊ അങ്ങനെ വിചാരിച്ചോണ്ട്, അങ്ങനെയല്ല, അതൊരു ലീലയായിട്ടാണ്. അപ്പൊ സച്ചിമാത വീണ്ടും അദ്വൈതാചാര്യരെ കുറ്റം പറഞ്ഞു. അപ്പൊ മഹാപ്രഭു പറഞ്ഞു, ഞാൻ എന്റെ അമ്മക്ക് കൃഷ്ണപ്രേമം കൊടുക്കണമെങ്കിൽ അമ്മ വൈഷ്ണവ അപരാധത്തിന് പ്രായശ്ചിത്തം ചെയ്യണം. എന്താണ് പ്രായശ്ചിത്തം? അദ്വൈതാചാര്യരുടെ പാദത്തിലെ മണ്ണ് എടുത്തിട്ട് തലയിൽ വെക്കണം. അപ്പൊ ഇത് കേട്ട ഉടനെ അദ്വൈതാചാര്യർക്ക് വളരെ സങ്കടമായി. അമ്മ സച്ചിമാത എന്റെ അമ്മയെ പോലെയാണ്, ആ അമ്മ ഇങ്ങനെ എന്റെ പാദത്തിലെ മണ്ണെടുക്കും എന്ന് പറഞ്ഞ് അദ്വൈതാചാര്യ അവിടെ ബോധം കെട്ട് വീണു. ഈ സമയത്ത് സച്ചിമാത ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു പുറത്തു നിന്നിട്ട്. ഓ, എനിക്ക് കൃഷ്ണപ്രേമം കിട്ടാത്തത് ഇതുകൊണ്ടാണോ? എന്നിട്ട് അമ്മ ഓടി വന്നിട്ട് ആ അദ്വൈതാചാര്യ ബോധം കെട്ട സമയത്ത് അദ്വൈതാചാര്യയുടെ മണ്ണൊക്കെ എടുത്തിട്ട് തലയിൽ വെച്ചു. അങ്ങനെ ഉടനെ അമ്മയ്ക്കും കൃഷ്ണപ്രേമം കിട്ടി. അപ്പൊ അമ്മയ്ക്കും മോക്ഷപ്രാപ്തിക്ക് കിട്ടി. കാരണം അമ്മ ചൈതന്യ മഹാപ്രഭു കൃഷ്ണനാണെങ്കിൽ അമ്മ ആരാ? യശോദാമയ്യാണ് അല്ലെ, അതേ അമ്മ തന്നെയാണ്. അപ്പൊ അങ്ങനെ മോക്ഷം കിട്ടി. എന്നിട്ട് വീണ്ടും അവസാനം എവിടെയാണ് മഹാപ്രഭു തിരിച്ചു പോയത്? മഹാപ്രഭു 2 വിധത്തിൽ പറയുന്നുണ്ട്. ഒന്ന്, മഹാപ്രഭു 48ാം വയസ്സിൽ ജഗന്നാഥ്പുരിയുടെ ഉള്ളിലേക്ക് പോയിട്ട് അമ്പലത്തിനുള്ളിൽ പോയിട്ട് തിരിച്ചു വന്നില്ല എന്ന് പറയുന്നു. പിന്നെ പറയുന്നു ഈ തോട്ടാ ഗോപിനാഥ് അമ്പലത്തിന്റെ അകത്ത് പോയിട്ട് തിരിച്ചു വന്നില്ല എന്ന് പറയുന്നുണ്ട്. അമ്പലത്തിന്റെ ഭഗവാന്റെ കാലിന്റെ ബാക്കിലായിട്ട് ഭഗവാൻ കയറി അല്ലെങ്കിൽ തിരിച്ചു പോയി എന്നാണ് പറയുന്നത്. ഭഗവാന്റെ തിരോഭാവത്തെ കുറിച്ച് ആരും അങ്ങനെ സംസാരിക്കില്ല. നമ്മൾ ജന്മാഷ്ടമി ആഘോഷിക്കും അല്ലെ, ഭഗവാന്റെ ആവിർഭാവ ദിനം. പക്ഷെ തിരോഭാവ ദിനം എന്ന് പറഞ്ഞാൽ ആഘോഷിക്കുകയില്ല. കാരണം ഭഗവാൻ എപ്പോഴും ഇവിടെ ഉണ്ട്, നമ്മുടെ കൂടെ തന്നെ അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാം ഹരേ. ഒരുപാട് ഭക്തന്മാരോട് എന്നോട് കൂടുതലായിട്ട് അഭ്യർത്ഥിച്ചത് കൊണ്ട് ചൈതന്യ ഭാഗവതം ഇവിടെ കഴിഞ്ഞു, 3 ക്ലാസ് കൊണ്ട് കഴിഞ്ഞു. അപ്പൊ എന്നെ എല്ലാ ഞായറാഴ്ചയും ഞാൻ ഭാഗവത ക്ലാസ് തന്നെ ആയിട്ട് എടുക്കും. ഓക്കെ, ഞായറാഴ്ച മാത്രമേ എടുക്കാൻ പറ്റൂ. തിങ്കൾ മുതൽ ശനി വരെ എന്റെ പ്രഭു എടുക്കും ഭാഗവത ക്ലാസ് 7 മണിക്ക്. അപ്പൊ നിങ്ങൾ എല്ലാവരും എല്ലാ ഞായറാഴ്ചയും വരിക. നമുക്ക് നോക്കാം, ഒന്നിക്ക് ഞാൻ വേറെ ടോപ്പിക്സ് എടുക്കാന്ന് വിചാരിക്കും. നിങ്ങൾക്ക് അങ്ങനെ വേണോ? അല്ലെങ്കിൽ പ്രഭു എടുക്കുന്ന അജാമളിന്റെ ലീല എന്നെ കണ്ടിന്യൂ ചെയ്യണോ? അല്ലെങ്കിൽ വേറെ പ്രാർത്ഥനകൾ എടുക്കണോ? ഇപ്പൊ കുന്തി സ്തുതി, ഭീഷ്മസ്തുതി അങ്ങനെ എടുക്കണോ? അതൊക്കെ മതി മാതാജി, അങ്ങനെയൊക്കെ മതി.
അങ്ങനെ അങ്ങനെ എടുക്കാം. ഓരോ ടോപ്പിക് ആയിട്ട് എടുക്കാം. ഇപ്പൊ ഇങ്ങനെ കുന്തിസ്തുതി ആകുമ്പം നമുക്ക് 1-ാം സ്കന്ധത്തിലെ 8-ാം അധ്യായം മുതൽ കുന്തിസ്തുതി മാത്രം, സ്തുതികൾ മാത്രം എടുത്തു പോവാം. അപ്പൊ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അത് ഭാഗവതം തന്നെ, ഭാഗവതം ക്ലാസ് ആയിട്ട്. എനിക്ക് സ്തുതി മുഴുവനായിട്ട് ഒരു ക്ലാസ്സിൽ എടുക്കാൻ കഴിയില്ല. 2-3 ശ്ലോകം എല്ലാ ഞായറാഴ്ചയും. ഓക്കെ, സ്തുതികൾ മാത്രം. കുന്തിസ്തുതി, പിന്നെ ഭീഷ്മസ്തുതി, പിന്നെ ഗോപിഗീതം, അങ്ങനെ നമുക്ക് ഓരോരോ സ്തുതികളും പ്രാർത്ഥനകളും മാത്രമായിട്ട് എടുത്തിട്ട് പോവാം എല്ലാ ഞായറാഴ്ച 7 മണിക്ക്. ഓക്കെ, ഹരേ കൃഷ്ണ. ആർക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ഹരേഷ്ണ? എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ? ഇപ്പൊ ഗൗരപൂർണിമയാണ് ചൊവ്വാഴ്ച എല്ലാവരും സന്ധ്യ സമയം വരെ എല്ലാവരും ഗ്രഹണം തോന്നുന്നു അല്ലെ? അന്ന് ചൊവ്വാഴ്ച ഗ്രഹണം വരുന്നുണ്ട്. ഗ്രഹണത്തിന്റെ ദിവസമാണ് മഹാപ്രഭു അവതരിച്ചത്. അപ്പൊ ആ സമയത്ത് കൂടുതൽ നാമം ജപിക്കാം, മഹാപ്രഭുവിനെ അടുത്ത് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. മഹാപ്രഭുവിന്റെ ജന്മവർഷം ഏതാന്ന് പറയോ? വർഷം ഇതിലുണ്ടായിരുന്നു. വർഷം 1950 എത്രയാണ്? ഒരു മിനിറ്റ്, ശ്ലോകത്തിലുണ്ട്. ഉപവാസം ഉണ്ട്. അന്ന് സന്ധ്യ വരെ ഒരു 6-6:30 വരെ വിളക്ക് വെക്കുന്നവരെ ഉപവസിക്കണം. അപ്പൊ നിങ്ങൾക്ക് നിർജ്ജലായിട്ട് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇങ്ങനെയും ചെയ്യാം. എന്താ, നിർജ്ജല എടുക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് വെള്ളം കുടിച്ചിട്ടെടുക്കാം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിച്ചിട്ടെടുക്കാം, അല്ലെങ്കിൽ ഏകാദശി പ്രസാദം കഴിക്കുന്ന പോലെ ആക്കിയിട്ട് എടുക്കാം. ഓക്കെ, പക്ഷെ എടുക്കണം. കാരണം രാത്രി ഗ്രെയിൻസ് കഴിച്ചുകൂടല്ല മാതാജി. ഗ്രെയിൻസ് കഴിക്കാൻ പാടില്ല വൈകുന്നേരം വരെ. ഇല്ല, വ്രതം കഴിഞ്ഞാ ഗ്രെയിൻസ് കഴിക്കാമോ മാതാജി? വ്രതം കഴിഞ്ഞാൽ കഴിക്കാം. രാമചന്ദ്ര പ്രഭു പറഞ്ഞതിന്റെ ഉത്തരം 1486 പ്രഭു, ഫെബ്രുവരി 18, 1486 കേട്ടോ, 1486 അപ്പോഴാണ് മഹാപ്രഭു അവതരിച്ചത് എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. ഏകദേശം 500 വർഷം മുമ്പ് എന്ന് പറയും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും ചേർക്കാനുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കഴിഞ്ഞ കൂടി കേൾക്കാൻ പറ്റുമോ മാതാജി? ഏതാ? അതിന്റെ റെക്കോർഡ് എന്തെങ്കിലും ഉണ്ടോ? കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ യൂട്യൂബിൽ ഉണ്ടാവും, അതിൽ ഇടാം. ഓക്കെ, അതിന്റെ ലിങ്ക് ശ്ലോകം ചൊല്ലി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജഗന്നാഥ് ഒരു ശ്ലോകം ചൊല്ലുന്നുണ്ട്. അവന് ഞാൻ ക്ലാസ്സിൽ ജഗന്നാഥ് പുരി കേട്ടപ്പോ അവൻ വിചാരിച്ച അവനെ വിളിക്കുന്ന വെച്ചാൽ 100 പ്രാവശ്യം ഇങ്ങോട്ട് ഓടി വന്നു. പറ, ശ്ലോകം ചൊല്ലി. ഏതാ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവധർമ്മ പരിത്യജ മാമേകം ശരണം ഭജ അനന്ത സർവഭാവേകു ശിഷം മസുജ വഞ്ചകൽപ്പരൂപേഷ കൃപാശു ദേവജ പരിതാളഭാവ്യ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. ആനന്ദ് കോടി വൈഷ്ണവതിക്ക് ജയ്, ശ്രീ പ്രഭുപാദ് കി ജയ്. ഇപ്പൊ ഗൗരപൂർണിമയുടെ ദിവസം അമ്പലത്തിലെ വൈകുന്നേരം അഭിഷേകവും എല്ലാം ഉണ്ടാവും. അപ്പൊ നിങ്ങളെല്ലാരും യൂട്യൂബിലൂടെ സൂമിലൂടെ കാണാം. ഓക്കെ, വൈകുന്നേരം അഭിഷേകമൊക്കെ ഉണ്ടാവും. കളരാഭിഷേകം, പുഷ്പാഭിഷേകം ഒക്കെ ഉണ്ടാവും. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ.